ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ തദാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണാരഘുനൈകാന്വിതം തം സജീവൻ സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണാ ലളിതാ ശ്രീശാസ്ത്രികാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പते ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമുക്ക് അധ്യായം 4 തന്നെ പാട്ട് 22 ശ്ലോകത്തിലേക്ക് നോക്കാം. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യതേ. താനേ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്വമുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈകൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയിൽ ബദ്ധനല്ല. അപ്പോ ഭഗവാൻ പറയണേ, എങ്ങനെയുള്ള ആള്, നമ്മളിപ്പോ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, കർമ്മങ്ങൾ ചെയ്താലും നമുക്ക് ബന്ധനാവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം വേണമെങ്കിൽ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം? അതാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. താനേ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും, അതായത് ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പറയാറുണ്ട്, നമ്മൾ എന്താണ് യഥാദുഃഖം ആയത്നതഃ. നമ്മളിപ്പോ വേണ്ട എന്ന് പറഞ്ഞാലും നമ്മൾ ആവശ്യമില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിലേക്ക് ദുഃഖങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് സമയാസമയത്തിന് നമുക്ക് സുഖവും വരുന്നുണ്ടാവും, നമുക്ക് നേട്ടങ്ങളും വരും. അപ്പൊ അതാണ് അതിൽ സംതൃപ്തനായി. അത് നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ എല്ലാം ഈശാവാസ്യം ഇതം സർവം, ഭഗവാന്റെ ആണ് എല്ലാം. ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ പങ്ക് കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് നമ്മൾ സംതൃപ്തനായി ജീവിക്കണം. അതാണ്. അപ്പൊ താനേ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ എന്താണ് നമ്മൾ സംതൃപ്തി അണയണം. അതായത് നമുക്ക് സംതൃപ്തി ഉണ്ടായിരിക്കണം. ദ്വന്ദ്വമുക്തനും ലാഭ ഇച്ഛ, നമ്മൾ പറയുന്നില്ലേ, സുഖ ദുഃഖം ലാഭ ഇച്ഛ, ജയം തോൽവി സന്തുഷ്ടി സന്താപം, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നിർമത്സരനും അത് ഒരു അസൂയ കൂടാതെ ജയാപജയങ്ങളെ സമഭാവനയോടെ, ജയാപജയം അതായത് ദ്വന്ദ്വങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ജയമാണോ ഇത് അപജയമാണോ അതൊന്നും ചിന്തിക്കാതെ സമഭാവനയോടെ കൈകൊള്ളുന്നവനും ആയ ഒരാള് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, ഈ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് ഒരു തരത്തിലും പേടിക്കാനില്ല. അപ്പൊ നമുക്ക് എന്താണ്, ആ കർമ്മങ്ങളൊന്നും നമ്മളെ ബന്ധിക്കുന്നില്ല. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മളെ ബന്ധനമുക്തനാക്കി തരും. ഏത് ഈ രീതിയിൽ, ഈ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മളത് ബന്ധിപ്പിക്കുന്നില്ല, നമ്മളെ അത് ബന്ധിക്കുന്നില്ല. കൃഷ്ണാവബോധനായ ഒരു ഭക്തൻ ദ്വന്ദ്വങ്ങളെ അതിജീവിച്ച്, അതുകൊണ്ടാണ് കൃഷ്ണാവബോധം എന്ന് പറയുമ്പോൾ എന്താണ്, അത് ജ്ഞാനമാണ്. നമുക്ക് അതീന്ദ്രിയമായ ഈ അധ്യായം കൂടി അതീന്ദ്രിയ ജ്ഞാനമാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാവാണ്. എങ്ങനെ കർമ്മയോഗത്തിൽ ഭഗവാൻ പറയുന്നു എങ്ങനെ കർമ്മം ചെയ്യണം. 3:30 ശ്ലോകത്തില് കർമ്മത്തിന്റെ ആ സാരാംശം ഭഗവാൻ പറയുന്നു, എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടതെന്ന്. അപ്പൊ ആ ജ്ഞാനമൊക്കെ നമുക്ക് കിട്ടുമ്പോൾ എന്താണ്, കൃഷ്ണാവബോധനായ ഒരു ഭക്തൻ എന്താണ്, ഈ ദ്വന്ദ്വങ്ങളിൽ നിന്ന് അതിജീവിക്കുകയാണ്. അപ്പൊ കൃഷ്ണന്റെ സംതൃപ്തിക്കായി സത്യസന്ധമായി പരിശ്രമിച്ച് സ്വതന്ത്രമായി ജീവിക്കുന്നവനാണ്. അപ്പൊ കൃഷ്ണന് വേണ്ടിയിട്ട് സത്യസന്ധമായി, കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കർമ്മയോഗവും ഭക്തിയോഗവും തമ്മിൽ വ്യത്യാസം എന്ന് പറയുമ്പോൾ അതാണ്. അതായത് നമ്മൾ കർമ്മം പോലും, ഭക്തിയോഗത്തിൽ എന്താണ്, ഒരു ഭക്തൻ എന്താ ചെയ്യുന്നത് കൃഷ്ണാവബോധത്തിൽ, അവൻ ചെയ്യുന്ന കർമ്മം പോലും അവൻ എങ്ങനെ ചിന്തിക്കുക, ഇതെനിക്ക് കൃഷ്ണന്റെ കാരുണ്യമാണ്, എനിക്കിത് ഭഗവാൻ തന്നതാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ആ കർമ്മം ചെയ്യുന്നത്. അപ്പൊ ആ കർമ്മം പോലും ഭഗവാന്റെ കാരുണ്യമായി കരുതി ഭഗവാന് തന്നെ ആ കർമ്മം സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം കർമ്മം. അപ്പൊ സത്യസന്ധമായി, നമുക്കവിടെ ഡ്യൂപ്ലിസിറ്റി എന്ന് പറയുന്നത് നമുക്ക് അതുണ്ടാവില്ല, ആ ഒരു ഡ്യൂപ്ലിസിറ്റി ഉണ്ടാവില്ല. പരിശ്രമിച്ച് സ്വതന്ത്രമായി ജീവിക്കുന്നവനാണ്, ആരെയും ആശ്രയിക്കില്ല. കാരണം എന്താണ്, ആശ്രയം എപ്പോഴും ഭഗവാനിലായിരിക്കും. അതാണ് അവിടെ പറയുന്നത്. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞയാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയത്തെ.
ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ ആര് ഈ ഭക്തന്റെ കാര്യമാണ് അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അതായത് ദിവ്യത എന്ന് പറഞ്ഞത് ട്രാൻസെൻഡന്റൽ നമ്മൾ പറയില്ലേ ആ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥ. അതായത് ഭൗതിക ഈ ഭക്തൻ എന്താണ് ജ്ഞാനം കിട്ടാണ്. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഗുണങ്ങൾ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ നമ്മളെ ബന്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ജ്ഞാനത്തിലല്ല, നമ്മൾ അജ്ഞാനത്തിലാണ്, അതായത് ഇരുട്ടിലാണ്. നമ്മൾ ആ ഡാർക്ക്നെസ്, അതായത് ഇരുട്ടിലാകുമ്പോ എന്താണ് നമുക്കറിയുന്നില്ല നമ്മൾ ഏത് ഗുണത്തിലാണ് പ്രവർത്തിക്കുന്നത്, ആ ഗുണങ്ങൾ നമ്മളെ ബന്ധിക്കുന്നോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ആ ജ്ഞാനത്തിന്റെ വെളിച്ചം കിട്ടുമ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്ന് ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് എന്താണ് ആ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയും പ്രാപിക്കുന്നു. കൃഷ്ണഭക്തി എന്നത് വ്യക്തിയെ ത്രിഗുണങ്ങൾക്കപ്പുറം എത്തിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. കൃഷ്ണഭക്തി മാത്രമേ നമ്മളെ ആ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളിൽ നിന്നും നമ്മളെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത് എന്താണ്? കൃഷ്ണഭക്തിയാണ്. കാരണം ഭഗവാൻ 7-ാം അധ്യായത്തില് 14-ാം ശ്ലോകത്തിൽ പറയുന്നു ദൈവീഹേഷ ഗുണമയി മമ മായ ദുരത്യയ. ഭഗവാൻ പറയുന്നു എന്റെ മായയെ അതിക്രമിക്കാൻ വളരെ എന്താ പറയാ പ്രയാസമാണ്. പക്ഷേ അതെങ്ങനെയുള്ളവർക്ക് സാധിക്കും? ഭഗവാനെ ശരണം പ്രാപിച്ച മാമേവ പ്രപദ്യത്തെ മായാമേതാം തരന്തിത്തെ. ഭഗവാൻ പറയുന്നു എന്നെ ശരണാഗതി പ്രാപിച്ചവർക്ക് അത് വളരെ നിഷ്പ്രയാസം സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. അതുകൊണ്ടാണ് കൃഷ്ണഭക്തി ചെയ്യുമ്പോൾ എന്താ നമുക്കൊരു ഗുണം, അത് നമ്മൾ പോലും അറിയാതെ നമുക്ക് ത്രിഗുണങ്ങളെ മറികടക്കാൻ പറ്റും. ഇത് വഴി എന്താണ് അയാൾ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചിതനാകുന്നു. എല്ലാ പ്രവർത്തനങ്ങളും അതായത് ഭഗവാന് വേണ്ടി യജ്ഞങ്ങളായി മാറ്റുന്നു. നമ്മൾ പറഞ്ഞു യജ്ഞദേവത ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ നമുക്ക് യജ്ഞം എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും, അത് ഭഗവാൻ പറഞ്ഞില്ലേ 3-ാം അധ്യായത്തിൽ യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. ഭഗവാൻ പറയുന്നുണ്ട് നീ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് യജ്ഞം എന്ന പോലെ ചെയ്യണം, അത് യജ്ഞദേവതയായ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് അത് നിന്നെ കർമ്മബന്ധനത്തിലാക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഓരോ ചെയ്യുന്ന കർമ്മങ്ങളും യജ്ഞം എന്ന പോലെ ആ ഭഗവാൻ യജ്ഞദേവതയാണ്, ആ ഭഗവാന് യജ്ഞങ്ങളായി മാറുന്നു. അതിനാൽ അയാളെ ഭൗതിക ദുഃഖങ്ങളൊന്നും തന്നെ ബാധിക്കുകയില്ല. ഭൗതിക ദുഃഖങ്ങൾ നമുക്കറിയാം 3 ക്ലേശങ്ങളുണ്ട്: ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക. ഇതൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ച് ഒരു പ്രശ്നമല്ല. കാരണം എന്താണ്? അദ്ദേഹം എല്ലാം ചെയ്യുന്നത് അതീന്ദ്രിയ അവസ്ഥയിൽ തന്നെയാണ്. ബ്രഹ്മാർപ്പണം ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവാതേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാള് ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തതുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അപ്പൊ എന്താണ്? കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നത്? അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്താണ്? ആധ്യാത്മികതയിലായിരിക്കും. അപ്പൊ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്ത വ്യക്തിയായിരിക്കും. കാരണം അദ്ദേഹത്തിന് അറിയാം, നമുക്ക് അതാണ് പറയുന്നത്, ജ്ഞാനം കിട്ടിയിട്ട് നമുക്ക് രണ്ടും ഒരു സ്ഥലത്ത് ഉണ്ടായിരിക്കില്ല. അതായത് സൂര്യൻ ഉദയിക്കുമ്പോൾ ഉദിച്ചു വരുന്ന സമയത്ത് എന്താണ്? നമുക്ക് അവിടെ അന്ധകാരമില്ല, ഇരുട്ടില്ല. അതേപോലെ തന്നെ ഭഗവത്ഗീത അല്ലെങ്കിൽ ഭഗവാന്റെ ആ ജ്ഞാനം എന്താണ്? അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് എന്താണ്? അവിടെ അജ്ഞാനമില്ല. അപ്പൊ അതാണ് സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അതാണ് പറയുന്നത്. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസ്സും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളതാകുന്നു എന്ന് ഇവിടെ പറയുന്നു. അപ്പൊ അതായത് ഇവിടെ എന്താ ഇങ്ങനെ പറയുന്നത്? ഹവിസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ യജ്ഞത്തിൽ അർപ്പിക്കുന്ന സാധനങ്ങൾ. ഹവിസ് എന്ന് പറഞ്ഞാൽ ആഹുതി കൊടുക്കുന്നത് വസ്തുക്കൾ. നമ്മൾ പറഞ്ഞില്ലേ ഒരു യജ്ഞം നടക്കുമ്പോൾ അവിടേക്ക് നമ്മൾ അർപ്പിക്കുന്നത്. അതാണ് പറയുന്നത്. യജ്ഞമായാലും വസ്തുവായാലും പ്രവൃത്തിയായാലും സ്വീകരിക്കുന്നവൻ ആരാണ്? ഭഗവാനാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കർമ്മം സ്വീകരിക്കുന്ന ആരാണ്? ഭഗവാനാണ്. സേവയും എന്തായിക്കോട്ടെ ആ ബന്ധപ്പെടുത്താനാണ് ഇവിടെ അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഭഗവാനെ നമ്മൾ സേവ സ്വീകരിക്കുന്നത് ഭഗവാൻ, നമ്മൾ യജ്ഞം ചെയ്യുന്നു, യജ്ഞത്തിൽ അർപ്പിക്കുന്ന ആ ഹവിസ് എല്ലാം എന്താണ്? ആത്മീയ സ്വഭാവമുള്ളതാണ്. അതാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ സപ്പോസ് ഒരു ഉദാഹരണം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് ഭഗവാന് സമർപ്പണം ചെയ്യുന്നു. ഭക്ഷണം പാകം ചെയ്തു ഭഗവാൻ നിവേദ്യമായി സമർപ്പണം ചെയ്യുന്നു. പക്ഷെ നമ്മൾ എന്താണ്? അപ്പൊ എന്താ അതിൽ ആ ഒരു പാചകം, നമ്മൾ ഭക്ഷണം ചെയ്യുമ്പോൾ പാചകം ചെയ്യുന്നത്, പിന്നെ ഭക്ഷണം സമർപ്പണം, അത് ചെയ്യുന്ന ഭക്തൻ, ഈ എല്ലാരും കൂടി എന്താണ്? അതൊക്കെ ആത്മീയ സ്വഭാവമുള്ളതാണ്. അതാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ഹവിസ് എന്ന് പറയുമ്പോൾ ആ പ്രസാദമായി നമ്മൾ കണക്കാക്കണം. യജ്ഞാഗ്നി എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മീയ യജ്ഞ പ്രക്രിയ. അതാണ് ദ്രവ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കവിടെ ആ യജ്ഞത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ, ആ സാമഗ്രികൾ, അതൊക്കെ എന്താണ്? യജ്ഞദ്രവ്യമാകും. അപ്പൊ ഇതെല്ലാം പറയുന്നത്. അപ്പൊ എന്തൊക്കെ നമ്മൾ ചെയ്യുന്നു, ആ സ്വീകരിക്കുന്നവനും ആ യജ്ഞവും ആ ചെയ്യുന്ന ആളും എല്ലാം കൂടി എന്താണ്? ആത്മീയ സ്വഭാവമുള്ളതാണെന്ന് പറഞ്ഞു തരാണ്. കൃഷ്ണാവബോധത്തിൽ സ്വയം സമർപ്പിച്ച ഒരാളുടെ എല്ലാ പ്രവർത്തികളും എന്താ? യജ്ഞ സ്വഭാവമാക്കി ഭൗതികമായി
ഭൗതികതയെ അതിജീവിച്ച് ബ്രഹ്മബോധത്തിലേക്ക് വരുന്നതാണ് കൃഷ്ണഭക്തിയുടെ ലക്ഷ്യം. അപ്പൊ കൃഷ്ണഭക്തിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഭൗതികമായിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ ആധ്യാത്മികമായി നമ്മൾ ഉയരണം. അതാണ് ആ കൃഷ്ണഭക്തിയുടെ ലക്ഷ്യം. അതാണ് നമ്മളെല്ലാം കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നില്ല, കർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. പതിയെ പതിയെ എന്താ പറയാ, ക്രമേണമായി നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ആ കർമ്മങ്ങളെ നമ്മൾ കർമ്മ ഫലങ്ങളെ ഭഗവാന് സമർപ്പിച്ച്, കർമ്മങ്ങളെ ഭഗവാന് സമർപ്പിച്ച് ആ രീതിയിൽ നമ്മളെല്ലാം പറഞ്ഞില്ലേ അകർമ്മ, നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ അകർമ്മ. അപ്പോ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, അതെല്ലാം അകർമ്മ രീതിയിൽ. കാരണം നമ്മൾ ആത്മീയമായി മുന്നോട്ട് പോകാനാണ് ഭഗവാന്റെ അടുത്തേക്ക്. അപ്പൊ ആത്മീയമായി വിശേഷിപ്പിക്കപ്പെടുന്നു, മായാബോധത്തെ നീക്കി. അപ്പൊ നമുക്ക് എന്താണ്? നമുക്ക് ജ്ഞാനം കിട്ടുമ്പോ എന്താണ്? മായ എന്താണെന്ന് മനസ്സിലാകുന്നു. അപ്പൊ മായാബോധത്തെ നമ്മൾ നീക്കി ഭഗവത് ബോധത്തിലേക്ക് ഉയർത്തുന്ന വഴിയാണ് കൃഷ്ണാവബോധം. അപ്പൊ കൃഷ്ണാവബോധം എന്തിനാണ് നമുക്ക് ആവശ്യം? കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ അത് വെളിച്ചമാണ്, അതില്ലെങ്കിൽ നമ്മളെല്ലാം ഇരുട്ടിലാണ്. അപ്പൊ കൃഷ്ണാവബോധം വളരെ ആവശ്യമാണ്. അത് നമ്മളെ ആ ഒരു മായാബോധത്തിൽ നിന്ന് നമുക്ക് ഭഗവാന്റെ ബോധത്തിലേക്ക്, അത് ആത്മീയ ബോധം നമുക്ക് ഉണർത്തി തരും. അതിൽ മുഴുകിയ മനസ്സിന്റെ അവസ്ഥയാണ് സമാധി. ഇപ്പൊ നമ്മൾ സമാധി എന്ന് പറഞ്ഞു, അതെന്താണ് സമാധി എന്ന് പറഞ്ഞാൽ? അത് അവസാനത്തെ ഒരു ഘട്ടമല്ലേ. അപ്പൊ അതെന്താണ്? നമ്മൾ ഭൗതികതയിൽ നിന്നുകൊണ്ടും നമ്മൾക്ക് എന്താണ്? ഭഗവത് പ്രാപ്തി, അതായത് ബ്രഹ്മനിർവാണം എന്ന് നമ്മൾ പറയുന്നു. അതായത് നമ്മൾ കണ്ണു തുറന്നാലും കണ്ണടച്ചാലും ഒരേ അവസ്ഥ. അതായത് നമ്മൾ എന്ത് കണ്ടാലും നമ്മൾ ആ പ്രലോഭനങ്ങൾക്കൊന്നും വീഴാത്ത അവസ്ഥ. ഭൗതികതയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ 3 ഗുണങ്ങളെ എന്താ പറയാ അതിജീവിച്ച് നമുക്ക് കഴിയാൻ പറ്റും. നമ്മുടെ ഭക്തിയിലോട്ട് നമുക്ക് ഉയരാൻ സാധിക്കും. അതാണ് ഒരു സമാധി എന്നുള്ള അവസ്ഥ. അതാണ് അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദൈവമേവാ പരേ യജ്ഞം യോഗിനഃ പര്യുപാസത്തെ ബ്രഹ്മാഗ്നാവ പരേ യജ്ഞം നൈവോപജുഹ്വതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. ചില യോഗികൾ എന്താ ചെയ്യുന്നത്? വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അതാണ് പറയുന്നത്. അപ്പൊ അവിടെ കൃഷ്ണാവബോധത്തിൽ ആത്മനിവേദനം ചെയ്യുന്നവർ തന്റെ ഭൗതിക സമ്പത്തുകളും സമ്പത്തുകളും തന്നെയും സമർപ്പിക്കുന്നു. സ്വയത്തെ നശിപ്പിക്കാതെ. സ്വയത്തെ നശിപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മഹ എന്ന് പറയും. ആത്മഹ എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ എന്താണ്? ആ ആത്മാവിന്റെ ആ ശരിയായ ബോധത്തെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നില്ല. അപ്പൊ എന്താണത്? ആത്മഹ എന്നാവും. അപ്പൊ അതാണ്, അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആത്മാ എന്ന് പറഞ്ഞാൽ സ്വയം തന്നെ നശിപ്പിക്കുക. അതായത് നമ്മുടെ ആത്മാവിനെ നമ്മൾ രക്ഷപ്പെടുത്തുന്നില്ല. നമ്മുടെ ആത്മാവ് എന്താണ്? അതിന്റെ ആ കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ എന്ന് പറയും. അതായത് അതിന്റെ സ്വരൂപം അതിന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നില്ല. അത് എന്താണ് സ്വരൂപം? നീ കൃഷ്ണന്റെ ദാസനാണെന്നുള്ള ആ ബോധം നമുക്ക് അതിന് വരുത്തി കൊടുക്കുന്നില്ല. നമ്മൾ ഒരു മനുഷ്യജന്മം കിട്ടി നമ്മൾ അതിനെ പാഴാക്കി കളയാണ്. അപ്പൊ നമ്മൾ ആ ആത്മാവിനെ നമ്മൾ ഉയർത്തി കൊടുക്കുന്നില്ല. ആത്മാവിനെ എന്താണ്? സ്വയം തന്നെ നശിപ്പിക്കുകയാണ് നമ്മൾ. അപ്പൊ അതാണ് ആത്മഹ എന്ന് പറയുന്നത്. അത് അവഗണിച്ച് നമ്മൾ ആത്മീയ ജീവിതം അവഗണിച്ച് നമ്മൾ ഭൗതികതയിൽ തന്നെ നമ്മൾ മുഴുങ്ങിയിരിക്കുക. അതാണ് പറയുന്നത്. അപ്പോ സ്വയത്തെ നശിപ്പിക്കാതെ ഭഗവത് പ്രീതിയിൽ ജീവിക്കുന്നു. കാർമ്മിക ബന്ധങ്ങൾക്ക് മേൽ ഉയർന്ന് ധർമ്മം പാലിക്കുന്നു. ആര്? ഇതൊക്കെ ഭഗവാൻ കൃഷ്ണാവബോധത്തിന്റെ കാര്യങ്ങൾ പറയണം. അപ്പൊ അത് ധർമ്മം പാലിക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ ആ പക്ഷി മൃഗാദികളിൽ നിന്നും നമുക്കൊരു വ്യത്യാസം വരുന്നത് എന്താണ്? ധർമ്മം പാലിക്കുമ്പോഴാണ്. അവനാണ് ഉത്തമ യോഗിയും ജ്ഞാനിവര്യനും. അപ്പോ കൃഷ്ണാവബോധം പരിശീലിച്ച് ആരാണോ ആത്മീയമായിട്ട് മുന്നോട്ട് പോകുന്നത് അവനാണ് ശരിയായ ഉത്തമ യോഗി. ഭഗവാൻ നേരത്തെ 6-ാം അധ്യായത്തിലും പറഞ്ഞിരുന്നു. ഉത്തമ യോഗി എന്ന് പറഞ്ഞ ആരാണ്? യോഗീനാമപ്പി സർവേഷാം. അത് ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ആരാണോ എപ്പോഴും ഭഗവാന്റെ ശ്രദ്ധയിൽ, ഭഗവാന്റെ സ്മരണയിൽ നിന്നുകൊണ്ട് കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റുന്നത്. കർത്തവ്യത്തിൽ നിന്ന് ഒഴിയാൻ ഭഗവാൻ പറയുന്നില്ല. അപ്പൊ അതാണ്, എല്ലാം ധർമ്മം പാലിക്കും. അതാണ് വ്യത്യാസം. നമുക്കും പക്ഷിമൃഗാദികൾക്ക് എന്താണ്? നമ്മൾ ധർമ്മം അനുഷ്ഠിക്കണം. അതാണ്, അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശ്രോതാദീൻ ഇന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ചിലർ എന്താ ചെയ്യുന്നേ? ചിലര് കറകളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ എന്താ ചെയ്യുന്നത്? ആത്മനിയന്ത്രണം കൈവരിച്ച് ഗൃഹസ്ഥർ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ 2 തരത്തിലുള്ള സാധകരെ കുറിച്ച് പറയാണ്. അതായത് 2 തരത്തിലുള്ള സാധകരെ കുറിച്ച് പറയാണ്. ഫസ്റ്റ് വൺ എന്താണ്? ഇന്ദ്രിയങ്ങളെ സ്വയം, അതായത് സംയമ അഗ്നിയിൽ, ആത്മസംയമനം എന്ന് പറയില്ലേ നമ്മള്, ആ ഇന്ദ്രിയങ്ങളെ ആ സംയമ അഗ്നിയിൽ ആഹുതി ചെയ്യുന്നവർ. ആഹുതി എന്ന് പറഞ്ഞാൽ അർപ്പിക്കുന്നവർ. എന്താണ്? ആ ഇന്ദ്രിയങ്ങളെ തന്നെ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾക്ക് കാണപ്പെടുന്നത് എന്താണ്? ഇന്ദ്രിയ നിഗ്രഹം, അതായത് ഇന്ദ്രിയ നിയന്ത്രണത്തിന് പ്രാധാന്യം നൽകുന്നവരാണ് ഇവര് യോഗികള്. ഫസ്റ്റ് വൺ അതാണ് പറയുന്നത്. അവരെന്താ ചെയ്യുക? കണ്ണ്, ചെവി, മൂക്ക്, ഇതൊക്കെ നമുക്ക്
ഇന്ദ്രിയങ്ങളുണ്ട്. ആ ഇന്ദ്രിയങ്ങളെ അവര് നിയന്ത്രിക്കുക. അപ്പൊ അവരെന്താണ്, ഇപ്പൊ നാവിന് എന്താ ജോലി? ആ രുചിക്കുന്നത് അല്ലെ. അപ്പൊ ആ രുചിക്ക് അടിമയാക്കാതിരിക്കുക, നാവിനെ ആ രുചിക്ക് അടിമയാകാതിരിക്കുക, അങ്ങനെയുള്ള ആ ഓരോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ ഇന്ദ്രിയങ്ങളെ കർശനമായിട്ട് നിയന്ത്രിക്കുന്നതാണ് ആദ്യത്തെ പറയുന്നത്. അത് ഇന്ദ്രിയങ്ങളെ എന്താ ചെയ്യുന്നവര്? സ്വയം സംയമ അഗ്നിയിൽ അവർ ആഹുതിയാക്കാണ്. ഇനി രണ്ടാമത്തെ ആൾക്കാർ ഗൃഹസ്ഥരെ കുറിച്ച് പറയണം. അവരെന്താ ചെയ്യുന്നത്? അവര് വിഷയങ്ങളെ, ഇപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ പറഞ്ഞു, കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളുണ്ട്. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ആ ഇന്ദ്രിയ വിഷയങ്ങളെ എന്താണ്? ഇന്ദ്രിയ അഗ്നിയിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടല്ലേ നമ്മൾ ഓരോന്നും കാണുന്നത്. ഇപ്പൊ കണ്ണുകൊണ്ട് കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, ഇങ്ങനെയുള്ള ഓരോ ഇന്ദ്രിയങ്ങൾക്കും ആ ഒരു വിഷയങ്ങളുണ്ട്. പക്ഷെ ഇവരെന്താ ചെയ്യുന്നത്? ഈ ഗൃഹസ്ഥർ എന്താ ചെയ്യുന്നത്? ആ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുകയാണ് ചെയ്യുന്നത്, ആഹുതിയാക്കാണ്. അവരെന്താ ചെയ്യുന്നത്? അവര് അടിച്ചമർത്തി ഏൽപ്പിക്കുന്നില്ല, ഒന്നും തന്നെ അടിച്ചമർത്തി ഏൽപ്പിക്കുന്നില്ല. അതായത് നമുക്ക് ബാഹ്യമായി നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റും? നമ്മൾ നല്ല കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും. അതായത് കണ്ണുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ആ വിഗ്രഹത്തെ, അതായത് അർച്ചാവിഗ്രഹ രൂപത്തെ ദർശിക്കാൻ പറ്റും. ചെവി കൊണ്ട് എന്താണ്? നമ്മൾ വേണ്ടാത്തത് കേൾക്കുന്നില്ല. പക്ഷെ ഭഗവാൻ എന്നാ വേണ്ടാന്നും പറയില്ല, ചെവി കൊണ്ട് ഉപയോഗമുണ്ട്. എന്താണ്? നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കണം, അത് കൊടുക്കുന്നുണ്ട്. ചെവിക്ക് ആ ഒരു ജോലി കൊടുക്കുന്നുണ്ട്. പിന്നെ നാവിന് എന്താണ് ജോലി? നാവിന് ഭക്ഷണം കഴിക്കുക, സംസാരിക്കുക. ഇപ്പൊ നാവിന് ഭക്ഷണം എന്ത് കൊടുക്കും? കൃഷ്ണപ്രസാദം കൊടുക്കുന്നു. പിന്നെ നാവിന് എന്ത് കൊടുക്കും? സംസാരിക്കണം. എന്ത് സംസാരിക്കണം? മറ്റുള്ള ഗ്രാമ്യ കഥയല്ല, അതായത് നാട്ടുവർത്താനങ്ങളല്ല. നമ്മൾ എന്ത് ചെയ്യുന്നു? കൃഷ്ണനെ കുറിച്ച് സംസാരിക്കുന്നു. എപ്പോഴായാലും ഭഗവത്ഗീതയെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് ജോലികൾ നാവിന് കൊടുക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ ആ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയങ്ങളിൽ ഹോമിക്കുക, അതാണ് പറയുന്നത്. അപ്പൊ നമ്മളവിടെ ബാഹ്യമായിട്ടുള്ള നിയന്ത്രണം അല്ല, നമ്മൾ ആ ഇന്ദ്രിയങ്ങൾക്ക് എന്താണ്? ഉന്നതമായ ഒരു രുചി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ സംസാരിക്കുന്നത്. രണ്ടു തരം സാധകരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മനുഷ്യ ജീവിതം ആത്മീയ പരിഭാഗത്തിനായി രൂപപ്പെടുത്തിയിരിക്കുന്ന ബ്രഹ്മചാരി. എന്താണ്? ഇപ്പൊ നമ്മുടെ മനുഷ്യ ജീവിതം എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നല്ലേ നമ്മൾ അദ്ദേഹത്തിൽ മനസ്സിലാക്കി. 4 വർണ്ണങ്ങൾ കഴിഞ്ഞ എന്താണ്? 4 ആശ്രമങ്ങളുണ്ട്. അപ്പൊ 4 ആശ്രമങ്ങൾ ഏതാണ്? ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ. അപ്പൊ ഇവിടെ എന്താ പറയുക? ഇതൊക്കെ എന്തിനാണ് ഭഗവാൻ ഇതൊക്കെ എന്തിനാണ് സൃഷ്ടിച്ചത്? അതായത് ഈ വർണ്ണാശ്രമ ധർമ്മം എന്തിനാണ്? നമ്മൾ പതിയെ നമ്മൾ എന്താണ് ഇതൊക്കെ നിർവഹിച്ചുകൊണ്ട് നമ്മൾ ഭക്തിയുടെ മാർഗത്തിലേക്ക് സഞ്ചരിക്കണം. പക്ഷെ അത് ചെയ്തില്ലെങ്കിൽ ഈ വർണ്ണാശ്രമ ധർമ്മ ഫെയില്യൂർ ആണ്. ഒരു ആവശ്യമില്ല, ഒരു കാര്യമില്ലാണ്ടാവും. പക്ഷെ വർണ്ണാശ്രമത്തിൽ നിന്നുകൊണ്ട് അത് ആദ്യത്തെ ചവിട്ടുപടി എന്ന് നമ്മൾ പറയും. അപ്പൊ അതാണ്, അത് നമ്മൾ എന്താണ്? ആത്മീയ പരിഭാഗത്തിനായി രൂപപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളാണ് ഈ ബ്രഹ്മചര്യ. അതുകൊണ്ടാണ് ഇതിനൊക്കെ നമ്മൾ ആശ്രമ എന്ന് പറയും. ബ്രഹ്മചര്യാശ്രമ, ഗൃഹസ്ഥ ആശ്രമ എന്ന് പറഞ്ഞ എന്താണ്? അതായത് ആത്മീയ സാധന, ആത്മീയമായ സാധന നടത്തുന്ന സ്ഥലമാണ്. എവിടെയാണോ അത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് അതിനെ നമ്മൾ എന്ത് പറയും? ആശ്രമ എന്ന് പറയും. അതിപ്പോ വീടും ആശ്രമമാണ്. ഇപ്പൊ നമ്മൾ ഗൃഹസ്ഥാശ്രമ ഇവിടെ ഇരിക്കുന്നു. നമ്മളിപ്പോ ഗൃഹസ്ഥ ജീവിതം നയിക്കുമ്പോൾ നമ്മൾ ഇവിടെ ഇതുപോലെ ഭഗവാൻ പറഞ്ഞ ആ വഴിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഗൃഹസ്ഥ പോലും ഒരു ആശ്രമമാണ്. കാരണം ഇവിടെ ഭഗവാന്റെ ആത്മീയമായ ആ സാധന നടത്തുന്ന ഒരു സ്ഥലമാണ് ആശ്രമം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ആശ്രമങ്ങളിൽ ഓരോരുത്തരും ഇന്ദ്രിയ നിഗ്രഹം പാലിച്ചും. ഇപ്പൊ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞ എന്താണ്? അത് നമുക്കറിയാം. ഒരു 100 വർഷം നമ്മൾ ആയുസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ 4 ആക്കിയിട്ട്, അതായത് ബ്രഹ്മചര്യം 20, ഗൃഹസ്ഥൻ 25, 25 ആക്കി നമ്മൾ മാറ്റുമ്പോൾ ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസി, അങ്ങനെ. അപ്പൊ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ സ്റ്റുഡന്റ് ലൈഫാണ്. അപ്പൊ ആ സ്റ്റുഡന്റ് ലൈഫിൽ നമ്മൾ പാലിക്കേണ്ട ചില നിയമങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതേപോലെ ഗൃഹസ്ഥാശ്രമത്തിലും നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിലും ബ്രഹ്മചര്യം പാലിക്കണം. എന്താണ് ബ്രഹ്മചര്യ ഗൃഹസ്ഥാശ്രമത്തിൽ എന്ന് പറഞ്ഞാൽ? ഭാര്യയായിട്ടും ഭർത്താവായിട്ടും മാത്രമുള്ള ആ ബന്ധം, അത് പുറമേയുള്ള ബന്ധത്തിന് അനുവാദം നൽകിയിട്ടില്ല. അങ്ങനെ. സോ ഇതൊക്കെയാണ് നമ്മൾ ആ ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇന്ദ്രിയ നിഗ്രഹം ഓരോ ആശ്രമത്തിലും നമുക്ക് പാലിക്കേണ്ടതുണ്ട്. അതെല്ലാം പാലിച്ച് നിയന്ത്രിതമായി മാത്രം ഭോഗങ്ങൾ അനുഭവിച്ചും. എന്താണ്? നമ്മൾ ഭഗവാൻ ഈ ആശ്രമങ്ങൾ ഉണ്ടാക്കിയെന്നും പറഞ്ഞു നമ്മുടെ ഇഷ്ടത്തിന് വിട്ടെന്നിട്ടില്ല. അവിടെ നമ്മളത് തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതാണ് വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നത്. വർണ്ണാശ്രമം നമ്മൾ ശരിക്കുള്ള രീതിയിൽ അനുസരിച്ച് പോകണം. അതായത് ഓരോ ആശ്രമത്തിലും അതിൻ്റെതായ റിസ്ട്രിക്ഷൻസ് അതുണ്ട്, ഭഗവാൻ നൽകിയിട്ടുണ്ട്. ഓരോ റിസ്ട്രിക്ഷൻസ് ഉണ്ട്. നമ്മൾ എന്താണ്? ആ നിയന്ത്രണങ്ങളെല്ലാം അനുഭവിച്ച്, അതായത് നിയമിതമായ ഭോഗങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കണം നമ്മൾ. അല്ലാതെ എന്താ പറയാ, കെട്ടഴിച്ച പോലെയല്ല ജീവിതം. അതവിടെ എങ്ങനെയാണ്? അവിടെ നിയന്ത്രിതമായിട്ട്. അതെല്ലാ ഭോഗങ്ങൾ ഉണ്ടെങ്കിലും അതിന് നമുക്കൊരു എന്താ പറയാ അത്യാഗ്രഹം ഉണ്ടാവാൻ പാടില്ല. എല്ലാം മിതമായി നമ്മൾ ആ ഒരു ബോധത്തിൽ കൃഷ്ണസ്മരണയിൽ എല്ലാം നമുക്ക് കൃഷ്ണസ്മരണയിൽ ഏർപ്പെട്ടും പിന്നെന്താണ്? ഉന്നതമായ കൃഷ്ണാവബോധത്തോടെയുമുള്ള ജീവിതം നയിക്കേണ്ടതാണ്. അപ്പോ നമ്മൾ എല്ലാവരും ചിന്തിക്കും, ഒരു സന്തോഷകരമായ, ഒരു സ്വസ്ഥം ശാന്തമായ ഒരു ജീവിതം നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, പക്ഷെ വേണ്ടുന്ന കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. വേണ്ടത് എന്താണ്? കൃഷ്ണനെ സെൻട്രൽ വെക്കണം. അതാണ്
അത് നമ്മുടെ ഭക്തിരസാമൃത സിന്ധുവിൽ ആ ശ്ലോകം പറയുന്നുണ്ട്. അതാണ് പറയുന്നത്, അനാസക്തസ്യ വിഷയാൻ യഥാർഹം ഉപയുഞ്ചത്തെ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യം ഉച്ചത്തെ. അതായത് യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞ, വൈരാഗ്യം എന്ന് പറഞ്ഞ എന്താ, ഇത് വേണ്ട അത് വേണ്ട ഇത് വേണ്ട, ത്യാഗം ചെയ്യുന്നതല്ല വൈരാഗ്യം. വൈരാഗ്യം എന്ന് പറഞ്ഞ എന്താണ്, അത് ആന്തരികമായിട്ട് വരണം. ത്യാഗം എന്ന് പറയുന്നത് എന്താണ്, എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഞാൻ ഉപേക്ഷിക്കുന്നത് ത്യാഗമായിരിക്കും. പക്ഷെ അതല്ല വൈരാഗ്യം എന്ന് പറഞ്ഞാൽ അത് ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന ഒരു ബൈ പ്രോഡക്റ്റ്, ഉൽപ്പന്നമാണത്. അതെന്താണ്, അതെങ്ങനെയാ വരിക, അത് ഭക്തിയിലൂടെ കിട്ടുന്നതാണ് വൈരാഗ്യം. അത് ആന്തരികമായിട്ട് വരുന്നതാണ്. അപ്പൊ അതെങ്ങനെയാ, നമ്മൾ അവിടെ ചെയ്യുമ്പോഴത്തേന് കൃഷ്ണന് വേണ്ടി, നമ്മളെല്ലാം കൃഷ്ണന് വേണ്ടി നമ്മൾ അവിടെ ത്യാഗം ചെയ്യുന്നു. എന്നാൽ എല്ലാം എന്താണ്, എന്തൊക്കെ ഭഗവാൻ തന്നിട്ടുണ്ടോ അതൊക്കെ നമ്മൾ ഭഗവാന് വേണ്ടി ഉപയോഗിക്കാൻ നമ്മൾ, അതാണ് യുക്ത വൈരാഗ്യം. അല്ലാതെ സിംപ്ലി നമുക്ക് നമ്മുടെ അടുത്തുള്ളതെല്ലാം നമ്മൾ വേണ്ട എന്ന് വയ്ക്കുന്നില്ല, ഉള്ളതെല്ലാം നമ്മൾ ഭഗവാന്റെ സേവനയിൽ എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുക, അത് നമ്മൾ ചിന്തിക്കണം. അങ്ങനെയാണ് ഒരു ജീവിതം നയിക്കേണ്ടത് ഗൃഹസ്ഥാശ്രമത്തില്. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരനായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ഇവിടെ വീണ്ടും എന്താ പറയുന്നത്, ഇവിടെ ധ്യാനയോഗത്തിന്റെ ഉയർന്ന ഒരു അവസ്ഥയെ കുറിച്ച് സംസാരിക്കണം. നമ്മൾ പറഞ്ഞില്ലേ അഷ്ടാംഗയോഗം നമ്മൾ പഠിച്ചു. ആ അഷ്ടാംഗയോഗത്തിൽ എന്താണ്, ധ്യാനയോഗി അവരുടെ ഒരു അവസ്ഥയെക്കുറിച്ച് അവരെന്താണ് പതഞ്ജലിയുടെ യോഗ പദ്ധതിയിൽ എന്താണ്, ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളോട് ആകൃഷ്ടനാകുമ്പോൾ പരാഗാത്മാവായി മാറുന്നു. പരാഗാത്മ പിന്നെ പ്രത്യേകാത്മ എന്നുള്ള രണ്ട് വാക്കുകളുണ്ട് ഇവിടെ, പരാഗാത്മ പ്രത്യേകാത്മ. അപ്പൊ ഇത് എന്താ പറയുന്നത്, പിന്മാറുമ്പോൾ ആത്മാവ് പ്രത്യേകാത്മാവായി ഉയർന്ന നിലയിലാണ്. ശരീരവായുകളുടെ നിയന്ത്രണത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടാനാവും. അപ്പൊ ഇതൊക്കെ നമുക്ക് പറ്റുന്ന ഒന്നല്ല. ഇതൊക്കെ എന്താണ്, ഇത് യോഗി, നമ്മൾ പറഞ്ഞില്ലേ അഷ്ടാംഗ യോഗി ചെയ്യുന്ന കാര്യങ്ങൾ. എന്താണത്, നമ്മൾ പറഞ്ഞില്ലേ യമ നിയമ ആസന. അപ്പൊ അവര് ആ രീതിയിൽ പ്രാണായാമ എല്ലാം ചെയ്യും. അപ്പൊ നമ്മൾ നിയമിതമായി പ്രാണായാമം എന്താണ്, നമ്മുടെ ആരോഗ്യത്തെ വർദ്ധിക്കും, അതേപോലെ നമ്മുടെ ആയുസ്സിനെ വർദ്ധിക്കും, അതേപോലെ നമുക്ക് മാനസികമായിട്ട് എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മുടെ എല്ലാം നിയന്ത്രണത്തിൽ വരാനും സാധിക്കും. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ എന്താണ് നമ്മൾ മനസ്സിലാക്കിയത്, പരാഗാത്മ പ്രത്യേകാത്മ. പരാഗാത്മ എന്ന് പറഞ്ഞ എന്താണ്, നമ്മുടെ പുറത്തേക്ക്, അതായത് ബാഹ്യമുഖമായിട്ടുള്ള പുറം കാര്യങ്ങളിലേക്ക് നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളെ തിരിക്കുന്ന ബോധം. അതായത് നമ്മുടെ ബോധമുണ്ട്, നമ്മുടെ ഉള്ളിൽ ആ അവബോധം അല്ലെ, അത് നമ്മൾ എന്ത് ചെയ്യും, പുറമേ കാണുന്ന ബാഹ്യമായി കാണുന്ന ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് നമ്മൾ തിരിക്കുമ്പോൾ ആ ബോധം എന്തായി, പരാഗാത്മ എന്ന് പറയും. നേരം മറിച്ച് അത് നമ്മൾ ഉള്ളിലേക്ക് അന്തർമുഖമായിട്ട്, അതായത് ഉള്ളിലേക്ക് അന്തർമുഖമായി നമ്മളത് ആ ബോധത്തെ തിരിക്കുമ്പോൾ അതെന്തായി, പ്രത്യേകാത്മ എന്ന് പറയും. അപ്പൊ പരാഗാത്മ എന്ന് പറയുമ്പോൾ പുറത്തേക്കുള്ള ആ വിഷയങ്ങളിലുള്ള ആസക്തി, ബോധം, അങ്ങനെയുള്ള ബോധം. പക്ഷെ ഉള്ളിലേക്ക് നമ്മൾ അന്തർമുഖനായിട്ടുള്ള ആ ബോധത്തെ നമ്മൾ പ്രത്യേകാത്മ എന്ന് പറയും. അപ്പൊ ഇതാണ് സ്വന്തം ഉള്ളിലേക്ക്, അതായത് നമ്മൾ ആത്മാവിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾക്ക് നമ്മൾ ശ്രമിക്കും. അതാണ് പറയുന്നത്, അതിനെ കുറിച്ചാണ് പറയുന്നത്. ദ്രവ്യയജ്ഞ തപോയജ്ഞ യോഗയജ്ഞ തഥാ പരേ സ്വാധ്യായ യജ്ഞ നയയജ്ഞാശ്ച യതയ സംക്ഷിതവ്രതാഹ. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ എന്താ ചെയ്യുന്നത്, കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗം പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കുള്ള വേദോധ്യായനത്തിലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ ഇവിടെ ഓരോ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് യജ്ഞ, ഇവിടെ എന്താണ്, പല രീതിയിലുള്ള യജ്ഞങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആദ്യം നമുക്ക് നോക്കാം ദ്രവ്യയജ്ഞ. എന്താണ് ദ്രവ്യയജ്ഞം എന്ന് പറഞ്ഞാൽ ധനം, നമ്മുടെ ആ സമ്പത്ത്, അതായത് ധനം, വസ്തുക്കൾ, പിന്നെ അന്നം തുടങ്ങിയ ആ കാര്യങ്ങൾ നമ്മൾ ധർമ്മപരമായി ശാസ്ത്രപരമായി ഭഗവത് സേവനയ്ക്ക് നമ്മൾ ദാനം ചെയ്യുന്നതാണ് ദ്രവ്യയജ്ഞം എന്ന് പറയും. തപോയജ്ഞം എന്ന് പറഞ്ഞ എന്താണ്, ആത്മീയ പുരോഗതിക്കായി നമ്മൾ ആത്മീയമായിട്ട് പുരോഗമിക്കണം എന്ന് വിചാരിച്ച് നമ്മൾ തപസ്സും പിന്നെ എന്താണ് അങ്ങനെയുള്ള നിയന്ത്രണങ്ങളൊക്കെ അനുഷ്ഠിക്കും. എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ ഉപവാസമൊക്കെ ചെയ്യുന്നത് എന്താണ്, തപോയജ്ഞമായി. യോഗയജ്ഞ എന്ന് പറഞ്ഞ അഷ്ടാംഗ യോഗം. അതേപോലെ സ്വാധ്യായ യജ്ഞം എന്ന് പറഞ്ഞ എന്താണ്, ഭഗവത്ഗീത, ഭാഗവതം, എങ്ങനെയുള്ള സ്ക്രിപ്ചറൽ ബുക്സ്, അത് നമ്മൾ പറയില്ലേ ആ ധർമ്മശാസ്ത്രങ്ങളെ നമ്മൾ ഗ്രന്ഥങ്ങളെ പഠിക്കുന്നത്, പഠിക്കുക, മറ്റുള്ളവർക്ക് അത് പഠിക്കുക, പാരായണം ചെയ്യുക, ഇതൊക്കെ എന്താണ് സ്വാധ്യായ യജ്ഞം. പിന്നെ ജ്ഞാനയജ്ഞം എന്ന് പറയും. ജ്ഞാനയജ്ഞം എന്ന് പറഞ്ഞ എന്താണ്, നമ്മൾ ഈ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ എന്താണ് അത് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അത് ജ്ഞാനയജ്ഞം. അതായത് ആത്മാവെന്താ, പരമാത്മാവെന്താ, ഭഗവാൻ എന്താ എന്നുള്ള കാര്യങ്ങളെല്ലാം അതിന്റെ ആ ജ്ഞാനമെല്ലാം നമ്മൾ നേടിക്കഴിഞ്ഞ് അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ഇതാണ് ജ്ഞാനയജ്ഞം. ദ്രവ്യയജ്ഞ, തപോയജ്ഞ, സ്വാധ്യായ യജ്ഞ,
ജ്ഞാനയജ്ഞ. ഇത് ഒരുപാടുണ്ട്. അപ്പൊ ആത്മീയമായി ഭഗവാന്റെ ആത്മീയ ജീവിതത്തിലേക്കുള്ള പല വഴികളാണ് ഇത് പറയുന്നത്. ഇതൊക്കെ ഓരോ വഴികളാണ്, ആത്മീയമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വഴികൾ. പക്ഷെ ഇവിടെ എന്നും ഒരു എസെൻസ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ ഉണ്ടായിരിക്കണം. പക്ഷെ ഇതൊക്കെ ഭഗവാനെ കേന്ദ്രീകരിച്ച് നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇതിലൊന്നും അർത്ഥമില്ല. അതാണ് മെയിൻ തിങ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ്? ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ഭഗവാന് സമർപ്പിച്ച് നമ്മൾ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ അവിടെ എന്താണ്? ഇതെല്ലാം നിഷ്ഫലമാണ്. അപ്പൊ ഒന്നും ലഭിക്കില്ല നമുക്ക്. അത് മനസ്സിലാക്കണം. അതെന്താണ്? സെൻട്രൽ ആരുണ്ടായിരിക്കണം? എന്ത് ചെയ്യുമ്പോഴും ഭഗവാൻ ഉണ്ടായിരിക്കണം. അതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ദ്രവ്യമയ തപോമയ യോഗമയ സ്വാധ്യായമയ തുടങ്ങിയ യജ്ഞങ്ങൾ ജീവിത ജീവിത ഉന്നതിക്ക് സഹായകമാണ്. ധനവാന്മാർ ധർമ്മ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് ദാനങ്ങൾ നൽകുന്നു. ചിലർ തപസ്സിലും ചിലർ എന്താ പറയാ യോഗ സാധനയിലൂടെ ലയിക്കുന്നു. ചിലർ എന്താണ്? എന്നാൽ കൃഷ്ണാവബോധം കൃഷ്ണാവബോധം ദിവ്യമായതുകൊണ്ട് യജ്ഞങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. അപ്പൊ ഇതൊന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും നമ്മൾ ആ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോ എന്താണ്? കാരണം എന്താണ്? കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ കൃഷ്ണനെ നമ്മൾ മെയിൻ ആയിട്ട് വെക്കുകയാണ്. കൃഷ്ണനെ സെന്ററിൽ നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഏത് കാര്യവും ചെയ്യുന്നത്. അപ്പൊ എന്താണ്? അത് എല്ലാം സർവം കൃഷ്ണാർപ്പണം. നമ്മൾ പറഞ്ഞില്ലേ ഓം തത് സത്, അത് ഭഗവാനെ സെൻട്രൽ വെച്ചുകൊണ്ട് നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴത് ഭഗവാൻ. അതുകൊണ്ടാണ് ഏറ്റവും ഉത്തമ മാർഗം എന്താണ്? നമ്മൾ പ്രത്യേകിച്ച് ഓരോന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ നമുക്ക് ചിലപ്പോൾ തെറ്റുകൾ സംഭവിച്ചു എന്ന് വരാം. പക്ഷെ ഭഗവാനെ സെൻട്രൽ നിർത്തിക്കൊണ്ട് നമുക്ക് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മാത്രം മതി. അതാണ് പറയുന്നത്. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേപാനം തഥാ പരേ പ്രാണാപാനഗതി രുദ്ധ്വാ പ്രാണായാമ പരായണാഹ. ശ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് നിരോധം ചെയ്തുകൊണ്ട് സമാധിയിൽ വർത്തിക്കുമ്പോൾ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ ഇതൊക്കെ എന്താ പറയുന്നത്? പ്രാണായാമവും കുംഭയോഗവും, അതായത് നമ്മൾ പറഞ്ഞില്ലേ പ്രാണായാമം, നമ്മുടെ ബ്രെത്ത് കൺട്രോൾ, അതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിനും ദീർഘായുസ്സിനും സഹായിക്കുന്നു. ഇതൊക്കെ എന്താണ്? നമ്മുടെ ഭഗവാനെ പ്രാപിക്കാനും പിന്നെ എന്താണ്? ദീർഘായുസ് നമുക്ക് നൽകാനും ഇതൊക്കെ സഹായിക്കുന്നു. എന്നാൽ കൃഷ്ണഭക്തൻ എന്ത് ചെയ്യും? ഭഗവത് സേവനത്തിൽ മുഴുകിയതിനാൽ സ്വാഭാവികമായി ഇന്ദ്രിയ സംയമനം നേടുന്നു. ഇത്തരം ഒരു ഭക്തൻ ക്ഷണേനെ എന്താണ്? ബുദ്ധനടി അവനെന്താണ്? ആത്മീയ തലത്തിലേക്ക് ഉയരാൻ പറ്റും. അപ്പൊ നമ്മൾ ഇതൊക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പ്രാണായാമം ആയിക്കോട്ടെ, നമുക്കിതൊന്നും അഷ്ടാംഗ യോഗത്തിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞില്ല. അത് നമ്മൾ ആ പ്രാണായാമം ചെയ്യണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ആസന, നിയമ അറിഞ്ഞിരിക്കണം. പിന്നെ ആസന, പിന്നെയാണ് 4th സ്റ്റേജ് ആണ് പ്രാണായാമം. പിന്നെ എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, പ്രാണായാമ പ്രത്യാഹാര. പക്ഷെ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ വളരെ പ്രയാസമാണ്. എല്ലാവർക്കും പറ്റാവുന്ന ഒന്നല്ല. പക്ഷെ നമുക്കൊന്നും ചിന്തിക്കേണ്ട, നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചാൽ മതി. കാരണം അത് വളരെ എളുപ്പമാണ്. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കണം. നമ്മുടെ അന്ധകരണ ശുദ്ധീകരണത്തിന് വളരെ എളുപ്പമായ വഴി ഏതാണ്? കൃഷ്ണാവബോധം. കൃഷ്ണന് വേണ്ടി നമ്മൾ കർമ്മങ്ങളും ചെയ്യുന്നു. കൃഷ്ണന് വേണ്ടി എന്നും പറഞ്ഞ് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ എന്താണ്? അത് നമുക്ക് എന്താണ്? ഇന്ദ്രിയ സംയമനം നമുക്ക് ഉടനടി നേടാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? ആ ഭക്തന് ഉടനടി ആത്മീയ തലത്തിലേക്ക് ഉയരാനും സാധിക്കും. എളുപ്പ വഴിയാണ്. കലികാലത്തിൽ നമ്മൾ പറഞ്ഞില്ലേ സ്റ്റെയർ ലിഫ്റ്റും ഉണ്ടെങ്കിൽ നമ്മൾ ലിഫ്റ്റിൽ പോകുന്നല്ലേ ആഗ്രഹിക്കുക. കാരണം അത് എളുപ്പത്തിൽ നമുക്ക് സാധിക്കാൻ പറ്റാവുന്ന അതുകൊണ്ടല്ലോ. അതുകൊണ്ടാണ് കലിയുഗത്തിലെ ധർമ്മം എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, നാമ സങ്കീർത്തന യജ്ഞമാണ് ഏറ്റവും എളുപ്പമായ ഒരു യജ്ഞമാണ് കലിയുഗത്തിൽ. നമ്മൾ മനസ്സിലാക്കണം. अपरेणीयताहार प्राणान् प्राणेषु जुह्वति सर्वेष्येते यज्ञविदो യജ്ഞക്ഷപിത കൽമഷാഹ. യജ്ഞോദ്ദേശം. ഇപ്പൊ യജ്ഞത്തിന്റെ ഉദ്ദേശം എന്താണ്? ഗ്രഹിച്ചവരും യജ്ഞത്താൽ പ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്നവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. സനാതന വ്യോമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു സ്പിരിച്വൽ സ്കൈ, ആധ്യാത്മിക ആകാശം. നമുക്കറിയാലോ അല്ലെ? ഗോലോക ചാട്ട് നമ്മൾ കണ്ടു. നമ്മളിവിടെ എന്താ പറയാ ഭൗതിക പ്രപഞ്ചത്തിന് 7 ആവരണങ്ങളുണ്ട്. അതിന് മുകളിൽ ബ്രഹ്മജ്യോതിയുണ്ട്. അതിന്റെ മുകളിൽ വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അതിന്റെ മുകളിലാണ് കൃഷ്ണന്റെ ധാമമുള്ളത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ യജ്ഞങ്ങളുടെയും അന്തിമ ലക്ഷ്യം ഇന്ദ്രിയ നിയന്ത്രണമാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ എന്തായാലും നമ്മൾ എന്താണ്? അന്തിമ ലക്ഷ്യം എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അപ്പൊ ഒരു ഭക്തൻ അത് വളരെ എളുപ്പത്തിൽ സാധിക്കും. കാരണം എന്താണ്? അദ്ദേഹത്തിന് ബാഹ്യമായിട്ട് ഇന്ദ്രിയത്തെ നിയന്ത്രിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അദ്ദേഹം ഭക്തി ചെയ്തുകൊണ്ട് പോയാൽ മതി. ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് പ്രസാദം കഴിച്ചുകൊണ്ട് പോയാൽ എന്താണ്? സ്വാഭാവികമായ ഒരു ഇന്ദ്രിയ നിയന്ത്രണം സംഭവിക്കും.
ഇന്ദ്രിയ സന്തോഷത്തിൽ നിന്ന് മുക്തിയില്ലാതെ ശാശ്വത ആധ്യാത്മിക നിലയിലേക്ക് ഉയരാൻ കഴിയില്ല. അപ്പൊ നമുക്കിപ്പോ ഇന്ദ്രിയ സന്തോഷമാണ് ആഗ്രഹമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും രണ്ടും പറ്റില്ല. നമ്മൾ പറയില്ലേ, ഏതെങ്കിലും ഒരു വഞ്ചിയിൽ ഉണ്ടാവണം, രണ്ട് വഞ്ചിയിലും നമ്മൾ കാല് വെക്കാൻ പറ്റില്ല. അതാണ്. അപ്പൊ നമുക്ക് ആധ്യാത്മികമായി ഉയരണോ അതോ ഭൗതികതയിൽ നിൽക്കണോ, അത് നമ്മൾ ആലോചിക്കണം. നമ്മൾ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ ആഗ്രഹങ്ങൾ, എന്റെ ഇന്ദ്രിയത്തിനെ എനിക്ക് സന്തോഷിപ്പിക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയരാൻ സാധിക്കില്ല. കാരണം എന്താണ്? ഇന്ദ്രിയ സന്തോഷം നമ്മളിവിടെ കീഴോട്ട്, നമ്മൾ അതായത് ഭൗതികമായി ഇവിടെ തന്നെ വെക്കും. നമ്മളെ ഈ മൂന്ന് ബന്ധനത്തിൽ, അതായത് എന്താ പറയാ, സത്വഗുണ, രജോ ഗുണ, തമോ ഗുണം മൂന്നും നമ്മളെ പിടിച്ചു വലിക്കുകയാണ്. നമ്മളെ ഭൗതികമായിട്ട് തന്നെ ഇവിടെ നിർത്താൻ നോക്കും. അത് നമ്മളെ വിടില്ല. കാരണം നമ്മുടെ എന്താണ് ആഗ്രഹം? ഇന്ദ്രിയ സന്തോഷം. അതാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. ആധ്യാത്മിക നിലയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയില്ല. ഈ യജ്ഞങ്ങൾ വഴി പാപമുക്തി ലഭിച്ച് ആള് അവസാനം ദൈവ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റും. ദൈവ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മുടെ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ പരിശുദ്ധമാക്കിയേ തന്നെ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് ആഗ്രഹം ഇല്ലാതിരിക്കാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോ ഭൗതിക പ്രപഞ്ചവും ആധ്യാത്മിക പ്രപഞ്ചത്തിനും നടുവിൽ എന്താണ്, മധ്യത്തിൽ എന്താണുള്ളത്? ആഗ്രഹം. നമ്മൾ കണ്ടു ആ 15th ചാപ്റ്ററിൽ നമ്മൾ ആ ഒരു അധ്യായം പുരുഷോത്തമ യോഗത്തിൽ നമ്മൾ കണ്ടു ഡിസയർ എന്നുണ്ട്. ആ ആഗ്രഹമാണ് നമ്മളെ ഇവിടെ നിർത്തി വെച്ചിരിക്കുന്നത്. പക്ഷെ നമുക്ക് ആഗ്രഹം ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് എന്ത്, നമ്മളൊരു ജീവനാണ്, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം വേണം. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ആഗ്രഹത്തെ നമ്മൾ എന്താ പറയുക, ആത്മീകമായിട്ടുള്ള, അതല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ആഗ്രഹമായിട്ട് മാറ്റണം. എന്താ ആഗ്രഹം? അതായത് എനിക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം, എനിക്ക് കൃഷ്ണനെ കാണണം എന്നുള്ള ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നമ്മൾ വളർത്തിയെടുക്കും. എന്താണ്? സ്വാഭാവികമായും അതിനു വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായത്തെ. നമ്മൾ നിരന്തരമായി എന്താണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ കാര്യങ്ങളിലായിരിക്കും നമ്മുടെ ആസക്തി. ആസക്തിയിൽ നിന്ന് കാമ, ക്രോധം എങ്ങനെയാ വരുന്നത്? പക്ഷെ നിരന്തരമായി കൃഷ്ണനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെ എനിക്ക് കൃഷ്ണലോകത്തേക്ക് എത്താൻ പറ്റും? എനിക്ക് എങ്ങനെ ഭഗവാൻ തൃപ്തിപ്പെടുത്താൻ പറ്റും? എങ്ങനെ എനിക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ഇനിയും ഇനിയും മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ആഗ്രഹങ്ങൾ കൂടി കൂടി വരുമ്പോ എന്താണ്, ഭൗതികമായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം തനിയെ താഴെ പോകും. അപ്പൊ ഇങ്ങനെയാണ്, ഇതൊറ്റ വഴിയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ആഗ്രഹം ഇല്ലാതെ ആക്കാൻ പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മ സനാതനം നായം ലോകോസ്യ യജ്ഞസ്യ കുതോന്യഃ കുരു സത്തമാം കുരുശ്രേഷ്ഠ. കുരുസത്തമ എന്ന് പറഞ്ഞാൽ കുരുശ്രേഷ്ഠ, കുരുവംശത്തിൽ ശ്രേഷ്ഠനായവനെ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല. കാരണം യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മം. ഭഗവാൻ പറഞ്ഞു കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. എന്നാൽ ചെയ്യണം. അതെങ്ങനെ ചെയ്യണം? ഭഗവാൻ യജ്ഞദേവതയായ കൃഷ്ണന് വേണ്ടി സമർപ്പിച്ച് ചെയ്യണം. അത് അങ്ങനെയാണ് നമ്മൾ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തരാകാനും സന്തോഷിക്കാനും കഴിയുള്ളൂ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. ഈ ലോകത്തിൽ തന്നെ നമുക്ക് സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല. അതായത് ഭഗവാൻ പറയുന്നു, കർമ്മം ചെയ്യാതെ, യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും തന്നെ ഈ ലോകത്തിൽ സമാധാനമായിട്ട് കഴിയാൻ പറ്റില്ല. ഭഗവാൻ പറഞ്ഞു പിന്നെയല്ലേ പരലോകത്തിൽ. പരലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ലോകങ്ങളുണ്ടല്ലോ, നമ്മൾ അറിഞ്ഞില്ലേ? അങ്ങനെ ഏത് ലോകത്തിൽ ചെന്നാലും നമുക്ക് സമാധാനമായിട്ട് കഴിയാൻ പറ്റില്ല. ഭൗതിക ജീവിതത്തിൽ പാപവും അജ്ഞാനവുമാണ് മനുഷ്യനെ തടവിലാക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ് കാര്യം? നമ്മളിവിടെ ഈ മായയിൽ പെടാൻ കാരണം എന്താണ്? നമുക്ക് ഈ പാപമാണ്. നമ്മൾ ചെയ്യുന്ന മുൻജന്മം, നമ്മൾ പറഞ്ഞു സംസ്കാരം, സ്വഭാവം എന്ന് പറഞ്ഞു, സംസ്കാരം എന്ന് പറഞ്ഞു. സംസ്കാരം എങ്ങനെയാണ്? ഒറ്റ ജന്മം കൊണ്ട് വരുന്നതല്ല സംസ്കാരം. സംസ്കാരം ഒരുപാട് ജന്മങ്ങളുടെ കർമ്മവാസന, അത് നമ്മുടെ സംസ്കാര രൂപത്തിൽ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഏത് ഗുണത്തിലാണോ നമ്മുടെ സ്വഭാവം രൂപപ്പെടുന്നത്, അതേപോലെ സ്വഭാവം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സംസ്കാരം വളരെ കഷ്ടമാണ് നമുക്കതിനെ ഇല്ലാതാക്കാൻ. കാരണം അത് ഒരുപാട് ജന്മങ്ങളോട് നമ്മുടെ കൂടെ ഉണ്ട് അത്. അപ്പൊ ഈ അജ്ഞാനമാണ് ഇതിനൊക്കെ കാരണം. എന്താണ്? നമുക്ക് ജ്ഞാനത്തിന്റെ വെളിച്ചമില്ല. ഈ ജ്ഞാനത്തിന്റെ വെളിച്ചം എങ്ങനെ കിട്ടുക? ഇത് ഗുരുക്കന്മാരിൽ നിന്ന്, നമുക്കതിന് ആധ്യാത്മികമായിട്ടുള്ള ഗുരുക്കന്മാരിൽ നിന്ന്, നമുക്ക് ശാസ്ത്രങ്ങളിലൂടെ മാത്രമാണ് ഈ വെളിച്ചമുള്ളത്. നമ്മൾ അത് അന്വേഷിക്കുന്നില്ല. നമുക്ക് വേണ്ട, നമ്മൾ ഇരുട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഒരു ഒരു അന്ധനായ വ്യക്തി മറ്റുള്ള അന്ധന്മാരെ നയിക്കുന്നത് പോലെയാണ് നമ്മുടെയൊക്കെ ജീവിതം. അപ്പൊ എവിടെയാണ് നമ്മൾ എത്തിച്ചേരാ? എവിടെ എത്തിച്ചേരില്ല. അപ്പൊ അതാണ്. പക്ഷെ ഒരു ജ്ഞാനമുള്ള ഒരാള്, അതാണ് ഗുരുവിന്റെ കയ്യിൽ എന്താണ്? വെളിച്ചമുണ്ട്, ജ്ഞാനത്തിന്റെ വെളിച്ചമുണ്ട്. അവരുടെ വഴിയിൽ നമ്മൾ സഞ്ചരിച്ചാൽ മാത്രം മതി. അവർ വഴി നമുക്ക് സുഗമമാക്കി തരും, ഈസിയാക്കി തരും. അതാണ് വേദാനുസൃതമായ യജ്ഞങ്ങളെയും ധർമാചരണവും മൂലം മോക്ഷപദം പ്രാപിക്കാം. അപ്പൊ എന്താണ്? വേദങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ, അത് യജ്ഞങ്ങളും അതൊക്കെ ധർമാചരണം. മെയിൻ എന്താണ്? ധർമ്മത്തിൽ നമ്മൾ ജീവിക്കണം. ധർമാനുസൃതമായി നമ്മൾ ജീവിതം നയിക്കണം. അതാണ് ധർമ്മസ്യ പ്രഭുർ അച്യുതഃ. എവിടെ ധർമ്മമുണ്ടോ അവിടെ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അപ്പൊ അതാണ്. അങ്ങനെ ആയെങ്കിൽ മാത്രമേ മോക്ഷപദം നമുക്ക് പ്രാപിക്കാൻ പറ്റുള്ളൂ.
അപ്പോ എന്നാൽ കൃഷ്ണാവബോധമാണ് പരമാനന്ദത്തിലേക്കുള്ള ഉത്തമ മാർഗം. അപ്പൊ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട. നമുക്കിപ്പോ കലികാലത്തില് എല്ലാ വേദങ്ങളും പഠിച്ച് നമുക്ക് ആ വേദങ്ങൾ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളതെന്നെല്ലാം ചെയ്യാനൊന്നും നമുക്ക് നേരമില്ല. കാരണം വേദങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് വേദത്തിന്റെ ഒക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്കത് നേരിട്ട് പിടിക്കാം. നമുക്ക് എന്തിനാ ഇത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള വഴികൾ? നമുക്ക് നേരിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണാവബോധം തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ എന്താണ്? അതാണ് ഉത്തമമായ മാർഗം. കാരണം നമുക്ക് വേദങ്ങളുടെ എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം എന്താണ്? കൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അതാണ് അവിടെ പറയുന്നത്. ഏവം ബഹുവിധ യജ്ഞ വിതതോ ബ്രഹ്മണോ മുഖേ ജ്ഞാൻ വിദ്ധി താൻ സർവേനേവം ജ്ഞാത്വാ വിമോക്ഷസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. അപ്പൊ ഇതെന്താണ്? യജ്ഞങ്ങളെല്ലാം ആരോ അവർക്ക് തോന്നി എന്നും പറഞ്ഞ് എഴുതി വെച്ച കാര്യങ്ങളല്ല, ഇതൊക്കെ വേദസമ്മതങ്ങളാണ്. അപ്പൊ വേദത്തിൽ ഉള്ളതാണ്. വേദങ്ങൾ ആരാ രചിച്ചത്? വേദവ്യാസരാണ്. വേദവ്യാസരാരാണ്? സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അത് നമ്മൾ പറയും സാഹിത്യ അവതാരം. അതുകൊണ്ട് വേദങ്ങളെ നമ്മൾ അപൗരുഷേയ ഗ്രന്ഥങ്ങൾ, അപൗരുഷേയ ഗ്രന്ഥം എന്ന് പറയും. കാരണം മനുഷ്യരചിതമല്ല, അത് മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, മനുഷ്യരെഴുതിയതല്ല. അതുകൊണ്ടാണ് അപൗരുഷേയം. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുളവായതാണ്. അപ്പൊ ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. ഭഗവാൻ പറയുന്നു, ഇതെല്ലാ കാര്യങ്ങളും ഇപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ എന്താണ്? മുക്തിക്ക് അത് വഴിയൊരുക്കുമെന്ന്. അതാണ് പറയുന്നത്. അപ്പൊ വേദങ്ങൾ വിവിധ യജ്ഞങ്ങളെ, അതായത് മനസ്സ്, ബുദ്ധി, ശരീരം കൊണ്ടുള്ള അനുഷ്ഠാനമായി നിർദ്ദേശിക്കുന്നു. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആ യജ്ഞങ്ങൾ എങ്ങനെയാണ്? അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ഇൻവോൾവ് ആവും, നമ്മുടെ ബുദ്ധി വേണം, നമ്മുടെ ശരീരം കൊണ്ടുള്ള അനുഷ്ഠാനങ്ങളാണ് അതൊക്കെ. അപ്പൊ എന്നാൽ അവയൊക്കെയും ലക്ഷ്യമാക്കുന്നത് ശരീരബന്ധത്തിനുള്ള മുക്തിയാണ്. ഏത് വേദത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് എന്താണ്? ഈ വേദങ്ങൾ പറഞ്ഞു എന്നും പറഞ്ഞാൽ നമ്മൾ കർമ്മകാണ്ഡ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരുന്ന, പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്ന വീണ്ടും ഇവിടെ കുടുങ്ങിക്കിടക്കും. പക്ഷെ വേദങ്ങളിൽ ഇതും പറഞ്ഞു, ഉപാസന കാണ്ഡുണ്ട്, മറ്റുള്ള ജ്ഞാനകാണ്ഡുണ്ട്. ഇപ്പൊ ഇതൊക്കെ ജ്ഞാനം നമ്മൾ സമ്പാദിച്ചെടുത്ത് നമ്മൾ എവിടെ പോകേണ്ടത്? നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള വഴി നോക്കണം. പക്ഷെ നമ്മൾ ആ കർമ്മബന്ധനത്തിൽ കുടുങ്ങാൻ പാടില്ല. അതാണ്. എന്നാൽ എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? വേദത്തിന്റെ ലക്ഷ്യം ശരീരബന്ധത്തിൽ നിന്ന്, ബന്ധനത്തിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് മുക്തി നേടാൻ കഴിയുക? അല്ലെങ്കിൽ എന്താണ്? വീണ്ടും വീണ്ടും ജനിക്കും. നമ്മൾ ഈ ജനന മരണത്തിന്റെ ഈ ചക്രത്തിൽ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും വന്നു ചേരാണ്. പുനരപി ജനനം, പുനരപി മരണം, പുനരപി ജനനി ജഠരേ ശയനം. അതാണ് പറയുന്നത്. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞ പരന്തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ഹേ ശത്രുഞ്ജയ, ശത്രുഞ്ജയ എന്ന് പറഞ്ഞ ശത്രുക്കളെ ജയിച്ചവനെ, ദ്രവ്യയജ്ഞത്തെക്കാൾ സ്വന്തമായുള്ളതിനെ ത്യജിക്കുക. ദ്രവ്യയജ്ഞം എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ പറഞ്ഞു, ധനം, സമ്പത്ത്, വസ്തുക്കൾ, ഇതൊക്കെ ത്യാഗം ചെയ്യുക. അപ്പൊ ആ ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം, ആ ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം. ഹേ പാർത്ഥ, സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അപ്പോ സർവകർമ്മത്യാഗം ഭഗവാൻ എപ്പോഴും പറയുന്നുണ്ട് അല്ലെ, കർമ്മമാണോ എന്താ പറയാ, സന്യാസമാണോ നല്ലത്, ത്യാഗമാണോ നല്ലത് എന്ന് അർജുനൻ ചോദിച്ചു. അർജുനൻ ചോദിക്കുമ്പോ കൃഷ്ണൻ എന്താ പറയുന്നത്? സന്യാസം അല്ല നല്ലത്. അതായത് സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ് വ്യത്യാസം? സന്യാസം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുമ്പോൾ എനിക്ക് അതിന്റെ ഫലം ഉണ്ടായിരിക്കും, അപ്പൊ അതുകൊണ്ട് ഞാൻ ആ കർമ്മം തന്നെ ഉപേക്ഷിക്കാം, അതാണ് സന്യാസം. പക്ഷെ ത്യാഗം എന്താണ്? സർവകർമ്മങ്ങളുടെയും ഫലം ത്യാഗം ചെയ്യുന്നത്, അതാണ് ത്യാഗം. അപ്പൊ ഭഗവാൻ അതാ പറയുന്നത്, പാർത്ഥ സർവകർമ്മ ത്യാഗങ്ങളും ഒടുവിൽ എന്താണ്? ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? നമുക്ക് ആ ജ്ഞാനത്തിൽ നിന്ന് എന്താണ്? ആ ത്യാഗത്തിൽ നിന്ന് മനഃശാന്തി ലഭിക്കും, നമുക്ക് ഒരു മനഃശാന്തി നേടാൻ കഴിയും. അങ്ങനെയാണ് ആത്മീയമായിട്ട് നമുക്ക് ഉയരാൻ സാധിക്കുക. യജ്ഞങ്ങളുടെ ലക്ഷ്യം ഭൗതിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയാണ്. അപ്പൊ നമ്മൾ ഏത് യജ്ഞം എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ, നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അത് നമ്മളെ കുടുക്കി വെക്കാൻ പാടില്ല, നമ്മളിവിടെ കുടുക്കി വെക്കാൻ പാടില്ല. പക്ഷെ നമ്മളത് ഇവിടുന്ന് മോചിപ്പിക്കണം. നമ്മളെ ആ രീതിയിലായിരിക്കണം നമ്മുടെ യജ്ഞങ്ങൾ, നമ്മുടെ കർമ്മങ്ങൾ. അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് ഉയർന്നാൽ യജ്ഞങ്ങൾ ആധ്യാത്മികമാകുന്നു. നമ്മൾ എപ്പോഴാണോ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്നത് അത് അതീന്ദ്രിയ അവസ്ഥയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എന്താണ്? ആധ്യാത്മികമാകുന്നു. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ യജ്ഞത്തിന്റെ ഉച്ചകോടിയായ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. അപ്പോൾ യഥാർത്ഥമായി നമ്മൾ യജ്ഞം ചെയ്തു വന്ന എന്താണ്? അത് നമ്മുടെ ഉച്ചകോടിയായ കൃഷ്ണാവബോധത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നു. അതാണ് നമ്മൾ കൃഷ്ണാവബോധത്തിൽ എത്തണം, അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരാൻ സാധിക്കില്ല. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. എന്തുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ ഒരു ഗുരുവിനെ സ്വീകരിക്കണം, ആ ഗുരുവിന്റെ പ്രസക്തി, പ്രാധാന്യത്തെ കുറിച്ച് പറയുന്ന ശ്ലോകമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ അധ്യായത്തിൽ ഇമ്പോർട്ടന്റ് ശ്ലോകമാണിത്.
തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ചറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞതുകൊണ്ട് എന്താണ് അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ ഇവിടെ കുറച്ച് 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിലേക്ക്? ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇത്രയൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ജ്ഞാനം വേണം. നമുക്കിപ്പോ ഭഗവാന്റെ കാര്യം, കൃഷ്ണാവബോധം ഇമ്പോർട്ടന്റ് ആണെന്നറിയാം, ആധ്യാത്മിക ലോകത്തേക്ക് പോകണം എന്നറിയാം, കൃഷ്ണ പ്രേമം വേണമെന്നറിയാം, എല്ലാം അറിയാം. പക്ഷെ ഇതിന് എന്ത് വേണം? ഇത്രയും ജ്ഞാനം ലഭിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഗുരു വേണം. അപ്പൊ ഭഗവാനെ പറയുന്നു എങ്ങനെ ഗുരുവിനെ സ്വീകരിക്കണം? ഫസ്റ്റ് ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അപ്പൊ എന്താണ് സത്യം? നമ്മളൊക്കെ അന്ധതയിലാണ്, അന്ധകാരത്തിലാണ്. അപ്പൊ നമുക്ക് ആ സത്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഒരു ഗുരുവിനെ സമീപിക്കണം. രണ്ടാമത്തെ അദ്ദേഹത്തെ സേവിക്കുക. അപ്പോ രണ്ടാമത്തെ എന്താണ്? സർവീസ്. അതായത് കൃഷ്ണൻ എപ്പോഴും പറയുന്നുണ്ട് കൃഷ്ണനെ നേരിട്ട് നമുക്ക് പ്രാപിക്കാൻ കഴിയില്ല. കൃഷ്ണന്റെ ഭക്തന്റെ ദാസനായി തീരണം നമ്മൾ. അതാണ് ഭക്തന്റെ ദാസനാകുമ്പോഴാണ് നമുക്ക് കൃഷ്ണന്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കൊരു അഹങ്കാരം വരും, നമ്മൾ നേരിട്ട് ഭഗവാനെ സേവിക്കാണ്, അത് നടക്കില്ല. അപ്പൊ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ, അവരുടെ താഴെയുള്ള ഭക്തന്മാരുടെ അങ്ങനെ നമ്മൾ സേവനം അനുഷ്ഠിക്കണം. അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹത്തെ നമ്മൾ സേവിക്കുക. ഈ സേവന മെന്റാലിറ്റി, ഈ സേവനം ചെയ്യുക എന്നുള്ള ആ സ്വഭാവം നമുക്കില്ലെങ്കിൽ നമുക്ക് കൃഷ്ണനെ സേവനം ചെയ്യാനും പറ്റില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഈ സേവനത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ അദ്ദേഹത്തെ സേവിക്കുക. സേവിക്കുമ്പോ എന്താ സംഭവിക്കുക? നമുക്ക് നമ്മുടെ അഹങ്കാരം, നമ്മുടെ ഉള്ളിലുള്ള ആ പ്രൈഡ് എന്ന് പറയില്ലേ, ആ അഹങ്കാരം ഇല്ലാതാകുന്നു. നമ്മൾ സേവനം അനുഷ്ഠിച്ചില്ലെങ്കിൽ അഹങ്കാരം ഉണ്ടായിരിക്കും. നമ്മൾ ഒരു ഗുരുവിനെ സമീപിക്കുന്നു, ഇപ്പൊ നമുക്ക് ദുര്യോധനെ കാണാം. ദുര്യോധനൻ എന്താ ചെയ്തേ? ദുര്യോധനം ആ ഗുരുവിനോടൊന്നും ഒരു നയമില്ല, വിനയമില്ല, അല്ലെ? പക്ഷെ അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. നമ്മൾ അതാണ് ഗുരുവിന്റെ അടുത്ത് നമ്മൾ വിനയത്തോടെ ചെല്ലണം, സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. അല്ലാതെ നമ്മൾ ഗുരുവിന്റെ ജ്ഞാനം പരിശോധിക്കണം, ആ ഗുരുവിന്റെ എത്ര ജ്ഞാനമുണ്ട് നമ്മളൊന്ന് അന്വേഷിക്കണം എന്ന് ആ രീതിയിലാകാൻ പാടില്ല. ഗുരുവിനെ നമ്മൾ താഴ്ത്തി പറയാൻ പാടില്ല. ഗുരുവിന് വിനയപൂർവം, കാരണം ജ്ഞാനം നൽകുന്നവനാണ് ഗുരു. അപ്പൊ ആ ഗുരുവിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ആളായതുകൊണ്ട്, സത്യം കണ്ടറിഞ്ഞത് കൊണ്ട് എന്താണ് ഈ ഗുരു എന്ന് പറയുമ്പോ അവരെങ്ങനെയാണ്? അവരുടെ ഗുരുവിൽ നിന്ന് കേട്ടിട്ടുണ്ടാവും, അവരവരുടെ ഗുരുവിൽ നിന്ന്. സോ ഇത് പരമ്പര, നമ്മൾ അതാണ് പറയുന്നത്, ഗുരു ശിഷ്യ പരമ്പരയിലാണ് വരുന്നത്. അല്ലാതെ ഇപ്പോ ഒരാള് നമ്മൾ അതാണ് പറയുന്നത്, ജീവിതത്തിൽ വളരെ ശ്രദ്ധിച്ച് ഒരു ഗുരുവിനെ സ്വീകരിക്കണം. കാരണം എന്താണ്? നമ്മൾ അവരോട് ആദ്യം ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ എന്താണ്? നിങ്ങൾ എവിടുന്നാണ് ഈ ജ്ഞാനം നേടിയത്? അപ്പൊ അവർക്ക് ഒരു ഗുരു ഉണ്ടായിരിക്കണമല്ലോ. അല്ല ഇത് ഞാൻ സ്വയം പഠിച്ചു മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ അതെങ്ങനെയാ? അങ്ങനെ പറ്റില്ല. കാരണം നമ്മൾ ഗുരു പരമ്പരയിൽ തന്നെ വരണം. അപ്പൊ അവർക്ക് അവരുടെ ഒരു ഗുരു ഉണ്ടാവും, അവർക്ക് അവരുടെ ഒരു അങ്ങനെ. സോ അപ്പൊ എന്താണ് ഇത്? ആ ഗുരു പരമ്പരയിൽ അവരെന്താണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ആളായതുകൊണ്ട്, സത്യം കണ്ടറിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് മറ്റുള്ളവർക്ക് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ടായിരിക്കും. ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വ ദർശിനഃ. അവരത് സത്യം കണ്ടറിഞ്ഞ വ്യക്തികളാണ്. അതുകൊണ്ട് മറ്റുള്ളവരിലേക്കും ആ ജ്ഞാനം എത്തിച്ചു കൊടുക്കാനുള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ടായിരിക്കും. ആത്മസാക്ഷാത്കാരത്തിന് വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുക അനിവാര്യമാണ്. നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം, നമ്മൾ ഭഗവാനെ പ്രാപിക്കണം. ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ആധ്യാത്മിക ഗുരു തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം നമുക്ക്. അത് അനിവാര്യമാണ്. ഗുരു ശിഷ്യ പരമ്പരയിലൂടെ ലഭിക്കുന്ന ജ്ഞാനമാണ് ധർമ്മമാർഗത്തിലേക്കുള്ള സത്യവഴി. അപ്പോ ഗുരു ശിഷ്യ പരമ്പരയിൽ തന്നെ വരണം. കാരണം സ്വയം കൃഷ്ണ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, 2-ാം ശ്ലോകത്തിൽ പറഞ്ഞില്ല, ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഹു. അത് ആ ഒരു പരമ്പര, ആ പരമ്പര സിസ്റ്റം ബ്രേക്ക് ആയതുകൊണ്ട്, അത് മുറിഞ്ഞുപോയി. എന്താ പറയാ, ആ ഗുരു ശിഷ്യ ശൃംഖല, ആ പരമ്പരാ ശൃംഖല മുറിഞ്ഞു പോയത് കൊണ്ട് ഭഗവാൻ വീണ്ടും അർജുനനെ അത് ഉപദേശിക്കേണ്ടി വന്നു. അതുകൊണ്ടാ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം, അതിന്റെ പ്രസക്തി എന്താണ്, ഗുരു ശിഷ്യ പരമ്പരയുടെ പ്രസക്തി. അതാണ് ഒരു ധർമ്മമാർഗത്തിലേക്കുള്ള സത്യമായ ഒരു വഴി. വിനയവും സേവനവും, നമുക്ക് 2 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. നമുക്ക് എന്താണ്? വിനയം ഉണ്ടായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. വിദ്യാ ദദാതി വിനയം ന ഗർവം. അതായത് ഒരു വിദ്യ ഉണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു ക്വാളിറ്റി എന്താണ്? അദ്ദേഹത്തില് വിനയം ഉണ്ടായിരിക്കും. ആ വിനയം ഗുണം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, ആ വ്യക്തിക്ക് എത്ര വിദ്യ ഉണ്ടെങ്കിലും വിനയം ഉണ്ടായിരിക്കണം. സേവനവും ഉള്ള ഒരു ശിഷ്യന്റെ ചോദ്യങ്ങളിലൂടെയും ഗുരുവിന്റെ ഉത്തരങ്ങളിലൂടെയും അത് ഫലപ്രദമാകുന്നു. അപ്പൊ ഈ ഗുരു ശിഷ്യ ബന്ധത്തിൽ എന്താ സംഭവിക്കുന്നത്? ശിഷ്യന്മാർ ചോദ്യങ്ങൾ ചോദിക്കും, അപ്പൊ ഗുരു അതിന് ഉത്തരങ്ങൾ നൽകുന്നു. അങ്ങനെ നൽകുമ്പോൾ എന്താണ്? ആ ഒരു ബന്ധം
ഫലപ്രദമാകുന്നു. അപ്പൊ ഈ ഗുരു ശിഷ്യ പരമ്പര, അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? അർജുനൻ എന്താണ്? സുഹൃത്തായിരുന്നു കൃഷ്ണന്റെ സുഹൃത്തായിട്ട്. സുഹൃത്തിനെ പോലെയാണോ കണ്ടത്? അല്ല. സുഹൃത്തായിട്ടാണോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചത്? അല്ല. കാരണം എന്താണ്? അർജുനൻ നന്നായിട്ട് അറിയാം, ഞാൻ കൃഷ്ണനെ സുഹൃത്തായിട്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തേരുന്ന് ഇറങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഗുരുവായി സ്വീകരിച്ചു. അതാണ് യഥാർത്ഥ ഒരു രീതി. അത് കാണിച്ചു തരാണ് അർജുനൻ നമുക്ക്. അതായത് നമ്മൾ ആരോ ആയിക്കോട്ടെ ബന്ധത്തില്, പക്ഷെ നമ്മൾ അവരിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കുമ്പോൾ അവർ നമ്മുടെ ഗുരുവായി. അപ്പൊ അവരെ നമ്മൾ എന്ത് കാണണം? അവരെ ആ വിനയത്തോടെ നമ്മൾ അവരെ സമീപിക്കുമ്പോൾ ആ വിനയം ഉണ്ടായിരിക്കണം നമുക്ക്. അവർക്ക് ഒരു സേവന മനോഭാവം നമുക്ക് ഉണ്ടായിരിക്കണം. ഉടനടി അർജുനൻ എന്ത് ചെയ്തു? തേരിൽ നിന്ന് താഴെ ഇറങ്ങി മുട്ടുകുത്തിയിരുന്നാണ് ജ്ഞാനം സ്വീകരിക്കുന്നത്. അങ്ങ് കരുണ കൊണ്ടൊന്ന് ഉപദേശിച്ച് തന്നാലോ എന്നാണ് ചോദിച്ചത്. സോ ആ രീതിയിലായിരിക്കണം. അപ്പൊ എന്താണ്? അവിടെ ആ ഒരു ഗുരു ശിഷ്യ ബന്ധത്തിനൊരു അർത്ഥം വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഭാഗവതം എടുത്തു നോക്കിയാലും, എല്ലാം എടുത്തു നോക്കുമ്പോഴും, നമുക്ക് ഭഗവത്ഗീതയായാലും ഭാഗവതായാലും എന്താണ്? അവിടെ ചോദ്യോത്തരങ്ങളാണ്. ഭാഗവതത്തിൽ മുഴുവനും ഇത് തന്നെയാ. പരീക്ഷിത് മഹാരാജാവ് ശുകദേവനോട് ചോദിക്കുന്നു, അവിടെ സൂത ഗോസ്വാമി ശൗനകാദി മുനികളോട് പറഞ്ഞു കൊടുക്കുന്നു. എല്ലാം ചോദ്യോത്തരങ്ങളാണ്. അപ്പൊ ഇതാണ് സനാതന ധർമ്മത്തിന്റെ ഒരു മനോഹരിത എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ചോദ്യോത്തരങ്ങളാണ്. ഇവിടെ ഒരിക്കലും പറയുന്നില്ല നീ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല, അന്നൊന്നും പറയുന്നില്ല. നമുക്ക് സംശയങ്ങൾ സ്വാഭാവികമാണ്. കാരണം നമ്മൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോവാണ്. അപ്പൊ നമുക്കൊരു നോളജ് ആവശ്യമാണ്. ആ സമയത്ത് നമുക്ക് ചോദ്യങ്ങൾ വരും, ചോദിക്കണം. പക്ഷെ അതിനുള്ള ആ രീതിയിലായിരിക്കണം എന്ന് മാത്രം. അപ്പോ നമ്മുടെ ആ ഒരു പഠിപ്പിക്കുന്നത് എന്താണ്? ഗുരു ശിഷ്യ പരമ്പരയിലെ ആ ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ആ ബന്ധത്തെ ഫലപ്രദമാക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കണം. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ ഈ അധ്യായത്തിലത്. യജ്ഞത്വാന പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവായേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസീസ് ആത്മനുഥോ മയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാകുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നു, നമുക്ക് എത്ര വരെ നമ്മൾ മായയിലിരിക്കും? നമ്മൾ മായയിലിരിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് ആ ജ്ഞാനത്തിന്റെ വെളിച്ചമില്ലാത്ത കാലം വരെ നമ്മൾ ആ അന്ധകാരത്തിൽ നമ്മൾ ഇരിക്കുകയാണ്. പക്ഷെ നമുക്ക് ജ്ഞാനത്തിന്റെ വെളിച്ചം കിട്ടിക്കഴിഞ്ഞിട്ട് ആരും ആഗ്രഹിക്കില്ല, അല്ലെ, ഞാൻ മറ്റേ ഇരുട്ടിലേക്ക് ഞാൻ പോകണമെന്ന് ആരും ആഗ്രഹിക്കില്ല. അപ്പൊ വെളിച്ചം കിട്ടിക്കഴിഞ്ഞാൽ ആരാണ് ആഗ്രഹിക്കാൻ? എനിക്ക് ഇരുട്ട് വേണമെന്ന് ഒരാളും ആഗ്രഹിക്കില്ല. അപ്പൊ അതേപോലെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തി, ഒരു ഗുരുവിൽ നിന്ന് നമുക്ക് ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മായയ്ക്ക് അധീനനാകാൻ ആഗ്രഹിക്കില്ല. അതാണ് ഒരു ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു ലക്ഷണം. അല്ലെങ്കിൽ നമ്മൾ എല്ലാം ജ്ഞാനം കിട്ടിയിട്ടും ഇല്ല ഞാൻ മായയിൽ തന്നെ ഇരിക്കാന്ന് പറയുമ്പോൾ അതിനർത്ഥമില്ല. അപ്പൊ സർവ്വജീവികളും പരമപുരുഷന്റെ അംഗങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാവും. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനോട് പറഞ്ഞു കൊടുക്കാണ്, അപ്പൊ ഈ കാണുന്ന മുഴുവൻ, അതായത് 84 ലക്ഷം ജീവജാലങ്ങളും എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണെന്ന്, അത് ഭഗവാന്റേതാണെന്നുള്ള ആ ഒരു സ്പഷ്ടത ആർക്ക് വരും? ആർക്കാണോ ഈ ആധ്യാത്മിക ജ്ഞാനങ്ങൾ, ഈ ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ഈ ജ്ഞാനം ലഭിക്കുന്നത്, അവർക്ക് ഇതൊക്കെ സ്പഷ്ടമായി തന്നെ മനസ്സിലാകും. അതാണ് നമുക്ക്. അല്ലെങ്കിൽ എന്താണ്? നമ്മൾ ഗ്രേറ്റ് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അല്ല, ഭഗവാന്റെ കണ്ണിലെ നമ്മൾ മാത്രമല്ല, ഭഗവാന്റെ കണ്ണിലെ നമ്മളിപ്പോ ഭക്തി ഇത് സേവനം അനുഷ്ഠിക്കാൻ ഭഗവാൻ നമുക്ക് മനുഷ്യ ജന്മം തന്നിട്ടുണ്ട്, നമുക്ക് കുറച്ച് ബുദ്ധി കൂടുതൽ തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത് ഉപയോഗിച്ച് നമ്മൾ ആ രീതിയിൽ നീങ്ങണം. പക്ഷെ ഭഗവാൻ എല്ലാവരും ഒരുപോലെയാണ്. ഭഗവാന്റെ നായയായാലും അത് മൃഗങ്ങളായാലും പക്ഷികളായാലും എല്ലാവരും ജലചരങ്ങളായാലും ഭഗവാന്റെ കണ്ണിൽ എല്ലാവരും ഒരുപോലെയാണ്. കാരണം ഭഗവാന്റെ എല്ലാം ഭഗവാൻ പറയുന്നില്ലേ, എന്റെ അംശങ്ങളാണ്. ജീവസത്തകളൊക്കെ എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണ്, സനാതനമായ അംശങ്ങളാണ്. കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തർ എന്ന തോന്നലാണ് മായ. അപ്പൊ നമുക്ക് ഈ മായ എന്ന് പറയുമ്പോൾ എന്താണ്? മായ എന്ന് പറയുമ്പോൾ എപ്പോഴാണോ ഞാൻ ഭഗവാനിൽ നിന്ന് വേറെ എന്ന് ഞാൻ കണക്കാക്കുമ്പോൾ അപ്പോഴാണ് ഞാൻ മായയിലാണ്. പക്ഷെ ഞാൻ എപ്പോ മനസ്സിലാക്കുന്നു ഞാൻ ഭഗവാന്റെ അംശമായതുകൊണ്ട് എന്റെ അസ്തിത്വം എന്ന് പറയുമ്പോൾ, എന്റെ ആ സ്വരൂപം എന്ന് പറയുമ്പോൾ ഞാൻ ഭഗവാന്റെ നിത്യമായിട്ടുള്ള ദാസനാണ്. ആ രീതിയിൽ ഞാൻ നിന്ന് സേവനം അനുഷ്ഠിക്കണം. എന്നിട്ട് ഞാൻ അത് എന്റെ ജീവിതത്തെ പരിപൂർണ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി ഞാൻ ഭഗവാനെ പ്രാപിക്കണം. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്താണ്? മായയിലല്ല. അല്ലാതെ നമ്മൾ ചിന്തിക്കുകയാണ് ഞാൻ എന്റെ എന്നുള്ള ആ ഒരു ഭാവം വരികയാണ്. നമ്മൾ ഈ ഭൗതിക പ്രകൃതിക്ക് മേലെ നമ്മൾ ആ ഒരു എന്താ പറയാ, നമ്മുടെ ആ നിയന്ത്രണം സ്ഥാപിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ, ആ യജമാനത്വം നമ്മൾ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ്? അപ്പൊ നമ്മൾ മായയിലാണ്. കൃഷ്ണന്റെ അംശമല്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന നിമിഷം കൊണ്ട് നമ്മൾ മായയിലാണ്. യഥാർത്ഥത്തിൽ നാം അദ്ദേഹത്തിന്റെ വിഭിന്ന അംശങ്ങളാണ്. ഭഗവാൻ പറയുന്നുണ്ടല്ലോ, ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണ് നമ്മളൊക്കെ. വിശുദ്ധ ജ്ഞാനത്തോടെ കൃഷ്ണാവബോധത്തിൽ നിലകൊള്ളുമ്പോൾ ജീവൻ മുക്തി പദത്തിലേക്ക് ഉയരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു വിശുദ്ധ ജ്ഞാനത്തോടെ. അപ്പൊ ഭഗവാന്റെ ഈ ജ്ഞാനം അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനമാണ്. ഇത് ലൗകികമായിട്ടുള്ള സാഹിത്യമല്ല. ഭഗവാന്റെ ഭഗവത്ഗീത എന്താണ്? ഭഗവാന്റെ ലൗകികമായിട്ടുള്ള സാഹിത്യമല്ല, അലൗകികമായിട്ടുള്ള കാര്യങ്ങളാണ്. കൃഷ്ണാവബോധത്തിൽ നമ്മൾ എപ്പോഴാണോ നിലകൊള്ളുന്നത്, അപ്പൊ എന്താണ്? നമ്മൾ മുക്തി പദത്തിലേക്ക് ഉയരുകയാണ്. നമ്മളത് മനസ്സിലാക്കണം. മുക്തി എന്നത് കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അല്ലാതെ മുക്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങൾ, അതായത് എനിക്ക് എന്താ
പറയുക, ജന്മ മൃത്യു ജരാവ്യാധി എന്നുള്ള ഭവരോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതല്ല ശരിയായ മുക്തി. അത് നേടിക്കഴിഞ്ഞിട്ട് എന്താ കാര്യം? പക്ഷെ നമുക്ക് നമ്മുടെ സ്വരൂപം മനസ്സിലാകണം. എന്താണ് നമ്മുടെ സ്വരൂപം? ഭഗവാന്റെ നിത്യസേവകരാണ്, ഭഗവാന്റെ നിത്യദാസനാണ്. ജീവേര സ്വരൂപഹയ കൃഷ്ണേര നിത്യദാസ, കൃഷ്ണന്റെ ഞാൻ നിത്യദാസനാണെന്ന ആ സ്വരൂപത്തിൽ നമ്മൾ സ്ഥിതി ചെയ്യുന്നതാണ് ശരിയായ മുക്തി. അപ്പൊ അതാണ് ജീവൻ മുക്ത എന്ന് പറയില്ലേ നമ്മള്. നമ്മളിവിടെ ജീവൻ ഇരിക്കെ, ഈ ഭൗതികതയിൽ ഇരിക്കെ നമുക്ക് എന്താണ്? ആ മുക്തി കിട്ടിക്കഴിഞ്ഞു. ഏതാണ്? നമ്മൾ നമ്മുടെ യാഥാർത്ഥ്യമായ ആ സ്വരൂപത്തിൽ നമ്മൾ സ്ഥിതി ചെയ്ത നിമിഷം തന്നെ നമുക്ക് എന്താണ്? മുക്തി പ്രാപിച്ചു എന്ന് നമ്മൾ ചിന്തിക്കാം. അതാണ് ശരിയായ രീതിയിലുള്ള മുക്തി. അതിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. യഥേധാംസി സമിഗ്ധോഗ്നിഭിർ ഭസ്മാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മാസാത് കുരുതേ തഥാ. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും ആ അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾ പറയുന്നു ഇതിനെ ഭവസാഗരം. എന്തുകൊണ്ട്? ഭവരോഗങ്ങളുണ്ട് ഇവിടെ. ജന്മ മൃത്യു ജരാവ്യാധി എന്നുള്ള ഭവരോഗങ്ങൾ ഉള്ളത് കൊണ്ട് ഇത് ഭവസാഗരമാണ്. ഈ ദുഃഖസാഗരമാണ് ഇത്. ഭഗവാൻ പറഞ്ഞു അശാശ്വതം, ദുഃഖാലയം അശാശ്വതം. ഇവിടെ എപ്പോഴും ദുഃഖം മാത്രമേ നിനക്ക് കിട്ടുള്ളൂ, ഇത് അശാശ്വതമായ ഒരു സ്ഥലമാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഈ ദുഃഖ സമുദ്രം നമുക്ക് തരണം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മള് അതീന്ദ്രിയ ജ്ഞാനമാകുന്ന ആ തോണിയിൽ നമ്മൾ സ്ഥിതി ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇവിടെ അതാണ് ആ തോണി, അതീന്ദ്രിയമായിട്ടുള്ള ആ തോണി സ്ഥിതി ചെയ്യുമ്പോൾ അവിടെ ആ നാവികനായിട്ട് ആരാണ്ടാവുക? അവിടെ ഗുരു ആയിരിക്കും. കാരണം ഗുരു ആണ് നമ്മളെ ആ തോണിയിൽ നമ്മൾ ഇരുന്നാൽ മാത്രം മതി. നമ്മൾ വേറൊന്നും ചിന്തിക്കേണ്ട. നമ്മൾ ആ ആധ്യാത്മികമായിട്ടുള്ള ആ ഒരു തോണിയിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഗുരു നമ്മളെ കൊണ്ടുപോകും. ഈ ദുഃഖസാഗരത്തിൽ നിന്ന് നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. അത് നമ്മൾ ചിന്തിക്കണം. തന്റെ മൂലസ്വരൂപം കൃഷ്ണനുമായി ബന്ധപ്പെടുത്തി തിരിച്ചറിയുന്നത് ഏറ്റവും മനോഹരമായ ഒന്നാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചോട്ടെ, എന്തൊക്കെ നേടിക്കോട്ടെ, ഭൗതികമായിട്ട് യാതൊരു കാര്യവുമില്ല. പക്ഷെ നമുക്ക് എപ്പോഴാണോ ഞാൻ ഈ കാണുന്ന ശരീരമല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിക്കും, എന്റെ ശരീരം നശിക്കുന്ന ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. പക്ഷെ ഉള്ളിലുള്ള ആത്മാവിനെ അതിനെ എന്താ പറയാ, നമുക്ക് ഈ ജന്മം കിട്ടുമ്പോൾ അതിനെ ഉയർത്തി കൊടുക്കണം. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് ലഭിക്കാണ്. ഗുരു നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ ആ ഒരു തോണിയിൽ നമ്മൾ ഇരിക്കുകയാണ്. ആ ജ്ഞാനത്തിന്റെ ആ തോണിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ ഭവസാഗരത്തിൽ നിന്ന് അവര് നമ്മളെ എന്താ പറയാ, നമ്മളെ തരണം ചെയ്യുന്നു. നമ്മൾ എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് എന്റെ മൂലസ്വരൂപം എന്താണ്? ഞാൻ ഇവിടെ അധികാരം സ്ഥാപിക്കാൻ വന്നിട്ടുള്ള ആളല്ല, ഇതൊക്കെ ഭഗവാന്റേതാണ്. ഞാൻ ഇവിടെ ഭഗവാൻ എപ്പോ ഒഴിയാൻ പറയും അപ്പൊ ഞാൻ ഒഴിഞ്ഞിരിക്കും. അങ്ങനെയുള്ള ചിന്താഗതിയിൽ നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമ്മുടെ മൂലസ്വരൂപം മനസ്സിലാക്കുമ്പോൾ അതാണ് ഏറ്റവും മനോഹരമായ ഒന്ന്. അപ്പൊ അജ്ഞാന സമുദ്രത്തിൽ നിന്ന് ജീവാത്മാവിനെ ക്ഷണേന രക്ഷപ്പെടുത്തുന്നത് കൃഷ്ണാവബോധമായ തോണിയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള അജ്ഞാനമാകുന്ന ഈ മായാപ്രപഞ്ചത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ, ഈ ഭവസാഗരത്തിൽ നമ്മൾ മുങ്ങിയും പൊങ്ങിയും ഇരിക്കുകയാണ് ഇവിടെ. പക്ഷെ നമുക്കൊരു കൈ താങ്ങായിട്ട് എന്തെങ്കിലും വേണ്ടേ? അല്ലെങ്കിൽ നമ്മൾ ഇതിനെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വേണ്ടേ? എത്ര വലിയ നീന്തൽ അറിയുന്ന ഒരാളായാലും കൂടിയിട്ട് നമുക്കൊരു കൈ താങ്ങായിട്ട് ആരെങ്കിലും വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തോണി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭവസാഗരത്തെ തരണം ചെയ്യാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ഒരു ഭവസാഗരത്തിൽ തരണം ചെയ്യുന്ന ഒന്നാണ് ആ ജ്ഞാനസമുദ്രം. അജ്ഞാനസമുദ്രത്തിൽ ആ ജീവാത്മാവിനെ രക്ഷിക്കാൻ വരുന്നത് എന്താണ്? കൃഷ്ണാവബോധമാകുന്ന ആ തോണിയാണ്. അത് നമ്മൾ കയറി ഇരുന്നാൽ മാത്രം മതി, അത് നമ്മൾ ചെയ്താൽ മാത്രം മതി. അതാണ് വേണ്ടത്. ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന സമ്പൂർണ്ണ ജ്ഞാനം മാത്രമാണ് മുക്തിയുടെ സുവ്യക്തമായ മാർഗം. അപ്പൊ എന്താണ്? ഭഗവാനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ജ്ഞാനമാണല്ലോ. ഭഗവത്ഗീത എന്ന് പറഞ്ഞ എന്താണ്? സ്വയം ഭഗവാൻ പറയുന്നതാണ്. ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച ആള് തന്നെയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എന്നറിയാം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് നിന്നെ എങ്ങനെ മോചിപ്പിക്കണം എന്നുള്ള വഴി ഭഗവാൻ പറഞ്ഞു തരാണ്. പക്ഷെ അത് നമ്മൾ സ്വീകരിക്കണം. ആ സമ്പൂർണ്ണ ജ്ഞാനം മാത്രമാണ് ഒരു വഴിയുള്ളൂ നമുക്ക് മുക്തിക്ക്. അല്ലാതെ നമുക്കിവിടെ കലിയുഗത്തിൽ പ്രത്യേകിച്ച് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് ആയുസ് കുറവാണ്, നമുക്ക് ബുദ്ധിശക്തി കുറവാണ്, നമുക്ക് മെമ്മറി കുറവാണ്, നമുക്ക് എല്ലാം കുറവാണ് ഇവിടെ. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഉള്ള സമയം നമ്മൾ പാഴാക്കി കളയാതെ നമ്മൾ ഈ ജ്ഞാനം സ്വീകരിച്ച് കൃഷ്ണാവബോധം ആകുന്ന ആ ഒരു തോണിയെ നമ്മൾ സ്വീകരിച്ചാൽ മാത്രം മതി. യഥൈതാംസി കഴിഞ്ഞത് അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു. ഇപ്പോ ഒരു ഉപമ കൊടുത്ത് പറയാണ്. അതായത് ഇപ്പൊ എങ്ങനെയാണ് ഈ
എങ്ങനെയാണ് നമ്മുടെ ജ്ഞാനം നമ്മുടെ ആ കർമ്മഫലങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്നത് എങ്ങനെയാണ്? അതായത് കത്തുന്ന തീന് എന്താ പറയാ, കത്തുന്ന തീന് എത്ര ശക്തി ഉണ്ടെങ്കിൽ അത് ആ വിറകിനെ ഭസ്മമാക്കി കളയും. അതേപോലെ തന്നെ നമ്മുടെ ജ്ഞാനമാകുന്ന അഗ്നി, ആ അഗ്നി എന്താണ്? ജ്ഞാനം എന്ന് പറയുന്ന ആ അഗ്നിയിൽ എന്താണ്? നമ്മുടെ ജന്മാന്തരങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്ത ആ കർമ്മഫലങ്ങളെല്ലാം ഇല്ലാതാകുന്നു, അത് ഭസ്മമാകുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ലാസ്റ്റിൽ അർജുനനോട് പറയുന്നത്, നീ എന്ത് ചെയ്താലോ, എന്ത് ചെയ്തു നമ്മൾ എന്നുള്ള ചിന്തയില്ല. അതായത് ഭഗവാൻ പറയുന്നില്ലേ, ക്ഷിപ്രം ഭവതി ധർമാത്മാ അപി ചേത്സു ദുരാചാരോ, എന്തൊക്കെ നമ്മൾ പാപിയായിരിക്കാം, എന്തൊക്കെ നമ്മൾ ചെയ്തിരിക്കാം, പക്ഷെ ഭഗവാനെ ശരണം പ്രാപിച്ച ഉടൻ തന്നെ ഭഗവാൻ എന്താണ്? നമ്മുടെ ആ പാവകർമ്മങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാണ്. ശുച, ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഭഗവാൻ സ്വയം പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ ജ്ഞാനമാകുന്ന അഗ്നി എന്താണ്? നമ്മുടെ പാവകർമ്മങ്ങളെല്ലാം ഭസ്മമാക്കുന്നു. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം അഗ്നി പോലെ കർമ്മഫലങ്ങളെ ദഹിപ്പിക്കുകയാണ്. അപ്പൊ ഈ ജീവാത്മാവ് എന്താ, പരമാത്മാവ് ആരാണ്, നമുക്ക് ഇതിനു മുന്നേ ഒന്നും നമുക്കറിയില്ലായിരുന്നു അല്ലെ? പക്ഷേ ഭഗവത്ഗീത വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നു നമ്മൾ എന്താണ്, ഭഗവാൻ എന്താണ്, ഭഗവാൻ ആരാണ്, നമ്മൾ രണ്ടുപേരും തമ്മിൽ, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ്. ഈ ബന്ധം മനസ്സിലാക്കിയ ഉടനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ ബന്ധം മനസ്സിലാക്കി മിണ്ടാതിരുന്ന കാര്യമില്ല. പക്ഷെ നമ്മൾ ആ ജ്ഞാനം കിട്ടി, നമ്മൾ അതിനെ നമ്മുടെ ജീവിതത്തിലെ പ്രായോഗികമായി ആക്കണം, എന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോഴാണ് ഈ അഗ്നി പോലെ ഇങ്ങനെയുള്ള ആ ജ്ഞാനാഗ്നിയിൽ എന്താണ്? കർമ്മഫലങ്ങൾ ദഹിപ്പിക്കുകയാണ്, അത് ഇല്ലാതാകാണ്. ഈ ജ്ഞാനത്തോടെ പുണ്യവും പാപവും എല്ലാം ചാമ്പലാകുന്നു. നമ്മൾ ചിന്തിക്കുക, പാപമൊക്കെ, പക്ഷെ പുണ്യം എന്തുകൊണ്ടാണ് ഇവിടെ ചാമ്പലാകുന്നത്? കാരണം പുണ്യം സമ്പാദിച്ചു വെച്ചാലും നമ്മൾ വീണ്ടും ആ പുണ്യം അനുഭവിക്കാൻ നമ്മൾ വീണ്ടും വരണം. അതുകൊണ്ടാണ് പുണ്യവും പാടില്ല, പാപവും പാടില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അകർമ്മമാകുന്നത്. കാരണം എന്താണ്? അത് അകർമ്മമാണ്. അവിടെ നല്ലതും ഇല്ല, ചീത്തയും ഇല്ല, അവിടെ പുണ്യവും കിട്ടുന്നില്ല, അവിടെ പാപവും കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ വീണ്ടും ഇവിടെ ഭൂലോകത്തേക്ക്, ഭൗതിക ലോകത്തേക്ക് നമുക്ക് വരേണ്ട ആവശ്യമില്ല. അത് കംപ്ലീറ്റ് ചാമ്പലാക്കുന്നു. അത് നേടിയ ഒരാൾ കഴിഞ്ഞതും വരാതിരിക്കുന്നതുമായ കർമ്മഫലങ്ങളിൽ നിന്നും മോചിതനാകുന്നു. അപ്പൊ എന്താണ്? അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയ ആള് വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്തേക്ക് നമ്മൾ വരുന്നില്ല, വീണ്ടും കർമ്മഫലങ്ങളിൽ അദ്ദേഹം കുടുങ്ങുന്നില്ല. കാരണം അദ്ദേഹത്തിന് ബോധം വന്നു, ജ്ഞാനം വന്നു. വീണ്ടും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെയാണ് കർമ്മം ചെയ്ത് അറിയാം, എങ്ങനെയാണ് ഞാൻ കർമ്മം ചെയ്യേണ്ടത്, ഏതൊരു അവബോധത്തിലാണ് ഞാൻ കർമ്മങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള ഒരു ജ്ഞാനം അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ തത്സ്വയം യോഗ സംസിദ്ധം കാലേനാത്മനി വിന്ദതി. ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായ മറ്റൊന്നില്ല. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ എത്ര ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ വലിയൊരു പണ്ഡിതനായിരിക്കാം, പക്ഷെ നമുക്ക് ഒരു ഗുണവും ചെയ്യുന്നില്ല. അത് നമ്മളെ ഈ ഭൗതികതയിൽ കുടുക്കി വെക്കാന്നല്ലാതെ കണ്ട് നമ്മളെ അത് ആധ്യാത്മികതയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ജ്ഞാനം കിട്ടിയിട്ട് ഒരു കാര്യമില്ല. പക്ഷെ നേരെ മറിച്ച് ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം അങ്ങനെയല്ല. അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധമായിട്ടുള്ളതും ശ്രേഷ്ഠമായിട്ടുള്ളതും മറ്റൊന്നില്ല. അത് സർവോത്കൃഷ്ടമായ ജ്ഞാനമാണ്. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. അപ്പൊ ആധ്യാത്മികമായി നമ്മൾ ആ ഒരു പരിപക്വ ഫലം, അത് നമ്മൾ പറയില്ലേ, അത് എന്താണ്? ഒരു ആധ്യാത്മികമായ പരിപക്വ ഫലമാണ്. ഏത്? ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം. ആ ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. നമുക്കിപ്പോ വരും ജ്ഞാനം കിട്ടിയത് കൊണ്ട് കാര്യമില്ല, നമുക്ക് ഒരുപാട് ജ്ഞാനം സമ്പാദിക്കാം. നമ്മൾ കുറേ പ്രാവശ്യം ഭഗവത്ഗീത കേൾക്കാം, കുറേ ജ്ഞാനം സമ്പാദിക്കുക, ഒരുപാട് ജ്ഞാനം ഇത് ഭൗതികമായിട്ട് നേടിയെടുത്ത് ഇതുകൊണ്ട് എന്ത് പ്രയോജനം? ഒരു പ്രയോജനം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാല് നമ്മൾ ഭക്തിയോഗം പരിശീലിക്കണം. എന്താണ് ഭക്തിയോഗം? ഭക്തിയോഗം എന്ന് പറയുമ്പോൾ ഭക്തിയുടെ സേവനം. അത് നമ്മൾ പറഞ്ഞു, നവവിധ ഭക്തി, നവവിധ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഇങ്ങനെയുള്ള 9 രീതിയിലുള്ള ഭക്തി പരിശീലിച്ചെടുക്കുമ്പോ എന്താണ്? അപ്പൊ നമ്മൾ അതിൽ പ്രാവീണ്യം നേടി കാലക്രമേണ, ഇപ്പൊ ഇന്ന് ഞാൻ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നു, നാളെ തന്നെ എനിക്ക് അതിന്റെ ഫലം കിട്ടണം, അങ്ങനെയല്ല. നമ്മളത് ആ നിരന്തരം, നമ്മൾ പറഞ്ഞില്ലേ, എന്ത് കാര്യവും നിരന്തരമാണ്. അല്ലാതെ ഇന്ന് ചെയ്തു എന്നാ പിന്നെ കുറെ ദിവസത്തിന് ശേഷം ചെയ്യുക, അങ്ങനെയല്ല. ആ കാലക്രമേണ നമുക്ക് എന്ത് വേണം? ക്ഷമ ഉണ്ടായിരിക്കണം. ഭക്തിയിലെ ഏറ്റവും കൂടുതൽ ആവശ്യം നിരന്തരമായ പ്രയത്നം ഉണ്ടായിരിക്കണം, ക്ഷമ ഉണ്ടായിരിക്കണം, ആ ഉത്സാഹം ഉണ്ടായിരിക്കണം, ചെയ്യാനുള്ള ആ ഒരു ഉന്മേഷം ഉണ്ടായിരിക്കണം നമുക്ക്. അപ്പൊ ഇത് ഉന്മേഷം വരണമെങ്കിൽ നമുക്ക് ഭക്തന്മാരുടെ സംഘം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരിക്കലും വരില്ല. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാന്ന് വിചാരിച്ചാൽ നമ്മൾ തളർന്നു പോകും, നമുക്ക് പറ്റില്ല. ചില സാഹചര്യങ്ങൾ അങ്ങനെ വരും നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ നമ്മുടെ നമ്മുടെ കൂടെ ഭക്തജനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു സഹായമാണ്. നമ്മുടെ ആ ഒരു എന്താ പറയാ, ആ മോട്ടിവേഷൻ, ഇൻസ്പിറേഷൻ നമ്മൾ പറയില്ല, അങ്ങനെ കാലക്രമേണ ജ്ഞാനം എന്താണ്? സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പൊ ഓരോ ജീവാത്മാവും പരമാത്മാവായിട്ടുള്ള ബന്ധമുണ്ട്.
ആ ബന്ധം നമ്മൾ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാല് ഓരോ ജീവാത്മാവും വ്യത്യസ്ത രീതിയിൽ അത് അനുഭവിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് ധർമ്മത്തിന്റെ പരിപൂർണത. കൃഷ്ണൻ പറയുന്നുണ്ട് അതിഗുഹ്യമായ രഹസ്യമായ കാര്യമാണ് ഭക്തിയോഗം. അതുകൊണ്ടാണല്ലോ 9-ാം അധ്യായത്തില് കോൺഫിഡൻഷ്യൽ നോളജ്, ഇത് എന്താണ്, രാജവിദ്യയാണിത്. ഭഗവാന്റെ ഭക്തിയുടെ സേവനം രാജവിദ്യയാണ്, രാജഗുഹ്യമാണ്, സീക്രട്ടിൽ വെച്ച് ഏറ്റവും വലിയ സീക്രട്ട്, വിദ്യകളിൽ വെച്ച് ഏറ്റവും വലിയ വിദ്യ. എന്തുകൊണ്ടാണ്? ധർമ്മത്തിന്റെ പരിപൂർണത. കാരണം ഇത് ഓരോ വ്യക്തിക്കും ആരാണോ അനുഷ്ഠിക്കുന്നത്, ഓരോ വ്യക്തിക്കും ഇതും വ്യത്യസ്ത രീതിയിൽ നമുക്ക് അനുഭവങ്ങൾ നൽകുന്നു. അത് ആസ്വദിക്കാൻ കഴിയും ഓരോരുത്തർക്കും. അതുകൊണ്ട് ഇത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. സുസുഖം കർത്തും അവ്യയം. ഇതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സുസുഖം, വളരെ എളുപ്പത്തിൽ, നിഷ്പ്രയാസം, വളരെ എളുപ്പത്തിൽ ആസ്വദിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഭക്തിയോഗം. അതാണ് ഇവിടെ പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനം അതി ഉജ്ജ്വലമായ ആധ്യാത്മിക വിദ്യയാണ്. അത് ഇനിയിപ്പോ ഇതിനെ കമ്പയർ ചെയ്യാൻ ഒന്നുമില്ല. അതീന്ദ്രിയ ജ്ഞാനം അതിനേക്കാൾ ശ്രേഷ്ഠമായതൊന്നും തന്നെ ഇല്ല. അതാണ് മുക്തിക്ക് കാരണം. നമ്മൾ ഈ ഭൗതികതയിൽ എന്ത് കണ്ടാലും അത് നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നില്ല, അത് നമ്മളിവിടെ വെക്കുകയാണ്. പക്ഷെ ഈ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം എന്താണ്? നമ്മുടെ മുക്തിക്ക് ഒരു കാരണമാകാണ്. അത് നമ്മളെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമുക്കൊരു മുക്തി നൽകാണ്. ഭക്തിപൂർണ്ണ സേവനത്തിലൂടെ ലഭിക്കുന്ന ഈ ജ്ഞാനം ശാന്തിയിലേക്കും കൃഷ്ണാവബോധത്തിലേക്കും ാണ് നയിക്കുന്നത്. പക്ഷെ എന്ത് വേണം? വെറും ജ്ഞാനം മാത്രം പോരാ, ഭക്തിപൂർണ്ണ സേവനം വേണം. എപ്പോഴും ഒന്ന് ഓർക്കുക, ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടായിരിക്കണം? സേവനം. സേവനമില്ലാതെ ഭക്തി ആകുന്നില്ല. എന്തും ഇപ്പൊ നമ്മൾ ആരോട് സ്നേഹം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളത് വരും വേർഡിലൂടെ, അതായത് ശബ്ദത്തിലൂടെ വാക്കിലൂടെ കാണിച്ചാൽ പോരാ, നമ്മൾ എന്താണ്? ആക്ഷനിലൂടെ കാണിക്കും. നമുക്ക് ഒരാളോടുള്ള ഇഷ്ടം അവർക്ക് സേവനം അനുഷ്ഠിച്ചാണ്. നമ്മൾ അവർക്ക് ഓരോ സേവനങ്ങൾ ചെയ്തു കൊടുത്ത്, ഒരു അമ്മ മക്കൾക്ക് സേവനം അനുഷ്ഠിച്ച്, ഒരു ഭാര്യ ഭർത്താവിന് സേവനം അനുഷ്ഠിച്ച്, ഇങ്ങനെയൊക്കെയാണ് മാതാപിതാക്കൾക്ക് സേവനം അനുഷ്ഠിച്ചാണ് നമ്മൾ നമ്മുടെ സ്നേഹത്തെ പ്രകടിപ്പിക്കുക. അതേപോലെ കൃഷ്ണനും ഭക്തി ഉണ്ടെന്ന് പറയുമ്പോൾ ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ അത് കാണിച്ചു കൊടുക്കുകയാണ്. ഭഗവാനോടുള്ള ഒരു അവസരം ഭഗവാൻ നമുക്ക് നൽകാണ്. നമ്മൾ ഭഗവാന്റെ സേവനം അനുഷ്ഠിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ഈ ജ്ഞാനം ശാന്തിയിലേക്ക് നമുക്ക് എന്താണ്? സ്ലോലി നമുക്കത്, നമ്മൾ അറിയാതെ തന്നെ നമുക്കത് മനഃശാന്തി നമുക്ക് നൽകും. കാരണം എന്താണ്? അത് ക്ലേശാഗ്നി, നമ്മളെ ആ 3 ക്ലേശങ്ങളിൽ നിന്ന് നമുക്കത് മോചനം തരികയാണ്. അങ്ങനെ കൃഷ്ണാവബോധത്തിലേക്കുമാണ് അത് നയിക്കുന്നത്. ജ്ഞാനം നമ്മളെ എപ്പോഴും ഭഗവത് ഭക്തിയിലേക്ക് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ശ്രദ്ധാവാൻ ലഭത്തെ ജ്ഞാനം തത്പരാസ സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തി അചിരേണാദി ഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും യുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അപ്പൊ എങ്ങനെയുള്ള വ്യക്തിയാണ് ജ്ഞാനത്തിന് അർഹം? ഇപ്പൊ നമ്മൾ പറയും ഒരു വ്യക്തിക്ക് ജ്ഞാനം ലഭിക്കാൻ ഒരു അർഹത വേണമെങ്കിൽ അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രിയ സംയമനം ചെയ്തവനായിരിക്കണം. ഇന്ദ്രിയത്തെ സംയമനം, അത് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ അറിയില്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയുടെ സേവനം, ഭഗവാന്റെ കാര്യങ്ങളൊന്നും നമുക്ക് രുചിക്കില്ല, നമുക്ക് ഇഷ്ടപ്പെടില്ല, നമുക്ക് ഇഷ്ടം തോന്നില്ല. ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കണം. അതായത് നമുക്ക് അവിടെ ഒരു മെന്റാലിറ്റി ഉണ്ടായിരുന്നു. എന്താണ്? സാക്രിഫൈസിങ് മെന്റാലിറ്റി എന്ന് പറയും. അത് നമുക്ക് ആ ദിവ്യജ്ഞാനത്തിന് വേണ്ടി നമ്മൾ സ്വയം സമർപ്പിക്കാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കണം, ആ ശ്രദ്ധ ഉണ്ടായിരിക്കണം നമ്മളില്. അതാണ് അങ്ങനെയുള്ള വ്യക്തിക്കാണ് ഒരു അർഹതയുള്ള, ഇങ്ങനെയുള്ള ജ്ഞാനം സ്വീകരിക്കാനുള്ള അർഹതയുള്ള. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. അപ്പൊ എന്താണ്? ഉടനടി അദ്ദേഹത്തിന് ആധ്യാത്മികമായിട്ടുള്ള ശാന്തി കൈവരും. കൃഷ്ണനിൽ ദൃഢവിശ്വാസവും ഏറ്റവും ആവശ്യം, നമ്മൾ എപ്പോഴും പറയാറുണ്ട് എന്താണ്? വിശ്വാസം. അതായത് ദൃഢവിശ്വാസം, അതായത് അചഞ്ചലമായ വിശ്വാസം. ചഞ്ചലമായ വിശ്വാസം എന്താ? ഇന്നെനിക്ക് നല്ല മൂടാണ്, അല്ലെങ്കിൽ ഇന്നെനിക്ക് നല്ല സാഹചര്യമാണ്, വീട്ടിലെല്ലാം നല്ലതായിട്ടുണ്ട്, അപ്പൊ ഞാൻ ഭഗവാന്റെ കാര്യം ചെയ്യാം. എന്നാൽ നമുക്ക് എന്തെങ്കിലും ഒരു ദുഃഖം വരുമ്പോൾ ആദ്യം വിടുന്നത് എന്താണ്? ഭക്തിയുടെ സേവനം. കാരണം എന്താണ്? ഇന്നെനിക്ക് ഇങ്ങനെയായി, ഞാൻ ഇത്രയും കാലം നാമം ജപിച്ചു, ഇത്രയും കാലം നല്ല ഭക്തി ചെയ്തു, പക്ഷെ എനിക്ക് ശരിയാകുന്നില്ല. അപ്പൊ എന്താണ്? ആദ്യം നമ്മൾ ഭക്തി വിടും. അങ്ങനെയല്ല. ദൃഢവിശ്വാസം എങ്ങനെയാണ്? ഏതൊരു അവസ്ഥയിലും ഭഗവാൻ 14-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഏതൊരു അവസ്ഥയിലും നമ്മൾ അത് വീഴാതെ, നമ്മൾ വീഴ്ച പറ്റാതെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ എന്താണ്? അതിവേഗത്തിൽ നമുക്ക് 3 ഗുണങ്ങളെ തരണം ചെയ്യാൻ പറ്റും. അതാണ് അപ്പൊ ദൃഢവിശ്വാസവും ഇന്ദ്രിയ നിയന്ത്രണവും ഉള്ളവനാണ് കൃഷ്ണാവബോധ ജ്ഞാനം ലഭിക്കാൻ യോഗ്യൻ. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ഹൃദയശുദ്ധിക്കും ആത്മജ്ഞാനത്തിനും വഴിയൊരുക്കുന്നു. അപ്പോ ഹരേ കൃഷ്ണ മന്ത്രം കലിയുഗ ധർമ്മമാണ്. ആ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയശുദ്ധി, നമ്മുടെ ഹൃദയം, അല്ലാതെ നമുക്കിപ്പോ നമ്മുടെ ശരീരത്തെ എന്താ പറയാ, നമുക്ക് ക്ലീൻ ആയിട്ട് വെക്കാൻ പറ്റും, ശുദ്ധീകരിച്ച് വെക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ അന്ധകരണ ശുദ്ധി എങ്ങനെ സംഭവിക്കുക? ഹരേ കൃഷ്ണ മന്ത്രത്തിലൂടെ. അപ്പൊ ആ ഹൃദയശുദ്ധിക്ക് ഹരേ കൃഷ്ണ മന്ത്രം വേണം. ആത്മജ്ഞാനത്തിനും അത് വഴിയൊരുക്കുന്നു. ഏത്? ഹരേ കൃഷ്ണ മന്ത്രം. കാരണം ഭഗവാൻ പറയുന്നില്ലേ, സേവൻ മുഖേഹി ജിഹ്വാദോ. ഭഗവാൻ പറയുന്നുണ്ട് എന്താണ്? അത ശ്രീകൃഷ്ണനാമാദീന ബഹവേദ് ഗ്രാഹ്യം ഇന്ദ്രിയൈഹി. നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭൗതികമായിട്ട് ഇന്ദ്രിയങ്ങളാണ്, ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ എപ്പോഴാണോ നമ്മൾ നമ്മുടെ ഈ
ഇന്ദ്രിയങ്ങൾ, അത് എസ്പെഷ്യലി ഇന്ദ്രിയങ്ങളിൽ ശ്രേഷ്ഠമായത് എന്താണ്? ഈ നാവ്. നമ്മുടെ ഈ നാക്കിനെ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുക, ഭഗവാന്റെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനും ഭഗവാന്റെ പ്രസാദം കഴിക്കാനും ഉപയോഗിക്കുക. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അപ്പൊ നമ്മുടെ ഹൃദയശുദ്ധി, ഭഗവാൻ പറയുന്നു അപ്പൊ എന്താണ്? സ്വയം ഏവ സ്ഫുരജ്യത. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും സ്വയം മനസ്സിലാക്കാൻ കഴിയും. അതാണ് പറഞ്ഞത്. അഗ്നശ്ച അശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ സുഖം ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയാദൃഷ്ട്യാ വീക്ഷിക്കുന്ന അഗ്നരും അവിശ്വാസികളുമായവർക്ക് എന്താണ്? ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അപ്പൊ എങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ കാര്യങ്ങളും ഭഗവാന്റെ ഈശ്വരാവബോധം ലഭിക്കില്ല? അതായത് ആരാണോ ഈ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നുള്ള ഗ്രന്ഥങ്ങളെയൊക്കെ സംശയദൃഷ്ടിയിൽ ഇതിലൊന്നും എനിക്ക് വിശ്വാസമില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ, അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താണ്? ആ സംശയദൃഷ്ടി കൊണ്ട് കാണുന്ന ആൾക്കാർക്ക് എന്താണ്? ഈ ജ്ഞാനം ഒരിക്കലും ഭഗവാന്റെ എന്താ പറയുക, കൃഷ്ണാവബോധം ഒരിക്കലും, ഈശ്വരാവബോധം അവർക്ക് ലഭിക്കാൻ പോകുന്നില്ല. കാരണം അവരെന്താണ്? അഗ്നരാണ്. അവരെന്താണ്? എന്തൊക്കെ ഭൗതികമായിട്ട് നേടിയെടുത്താലും പക്ഷെ ഇങ്ങനെ സംശയദൃഷ്ടിയിൽ ധർമ്മശാസ്ത്രങ്ങളെ നോക്കുന്നവർക്ക് ഒരിക്കലും അവർക്ക് ഈ ജ്ഞാനം ലഭിക്കാൻ പോകുന്നില്ല. കാരണം അവർ അജ്ഞർ തന്നെയാണ്. അപ്പോ അവർ അധപതിക്കുന്നു. അവരെന്താണ്? ഭൗതികതയിൽ മാത്രമല്ല ആധ്യാത്മികമായും അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കുന്നില്ല. അതായത് സംശയാത്മാ വിനശ്യതി. നമുക്ക് എങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടായിരിക്കണം? അതായത് എന്നെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള സംശയങ്ങൾ ഉണ്ടായിരിക്കണം. അത് നമ്മൾ ചോദിച്ചറിഞ്ഞ് നമ്മളത് മനസ്സിലാക്കുന്നു, നമ്മൾ അത് ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷെ നമ്മൾ അത് സംശയദൃഷ്ടിയിൽ, ഭഗവത്ഗീതയെ എനിക്ക് വിശ്വാസമില്ല, എനിക്ക് ഭാഗവതത്തിലൊന്നും വിശ്വാസമില്ല, ഞാൻ ഇതൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും തന്നെ കൃഷ്ണാവബോധമാകട്ടെ അല്ലെങ്കിൽ ഭഗവാന്റെ ഈശ്വരാവബോധമാകട്ടെ അത് ഒരിക്കലും സംഭവിക്കില്ല. അവര് ഇഹലോകത്തിൽ മാത്രമല്ല ഇനിയിപ്പോ അവർ ഏത് ലോകത്തിൽ ചെന്നാൽ അവർക്ക് എന്താണ്? സന്തുഷ്ടി ലഭിക്കാനും സാധ്യതയില്ല. ഭഗവത്ഗീതയിലെയും ശാസ്ത്ര സിദ്ധാന്തങ്ങളിലെയും വിശ്വാസമില്ലാത്തവർക്ക് ഉന്നതി ഇല്ല. ആരൊക്കെയാണോ ഈ ഭഗവത്ഗീതയിലാകട്ടെ പിന്നെന്താണ് ശാസ്ത്രങ്ങൾ ഏതോ ആയിക്കോട്ടെ അതിൽ വിശ്വാസം സമർപ്പിക്കാതെ ജീവിക്കുന്ന ആൾക്കാർ, അങ്ങനെ അവരെ ശ്രദ്ധയുടെയും വിശ്വാസത്തുടെയും ഗുരുവിന്റെ വഴി പിന്തുടരണം. ഭഗവാൻ പറഞ്ഞു അങ്ങനെയുള്ളവർക്ക് ഒരു തരത്തിലും ഉന്നതി ലഭിക്കുന്നില്ല. നമ്മൾ ഭൗതികമായിട്ടുണ്ടായിരിക്കാം, പക്ഷെ അത് നമുക്കൊന്നും തന്നെ നേടിത്തരില്ല. അത് മരണം വരെ ഉള്ളൂ. ഭൗതികമായിട്ട് എന്ത് നേടിയതും നമ്മൾ മരിക്കുന്നവരെ മാത്രമാണ് കണക്കതിന്റെ. പക്ഷെ ഒരു ആധ്യാത്മികമായിട്ട് എന്ത് നേടിയാലും അത് മരണം മാത്രമല്ല, മരണത്തിന് ശേഷവും നമ്മുടെ കൂടെ ഉണ്ട്. അത് നമ്മൾ നേഹാഭിക്രമനാശോസ്തി, അത് ഭഗവാൻ പറയുന്നുണ്ട്. എന്താണത്? അത് മരണത്തിന് ശേഷവും നമ്മുടെ കൂടെ തന്നെ വരുന്നത് എന്താണ്? ഭക്തിയുത സേവനം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ ശ്രദ്ധയോടെയും വിശ്വാസത്തോടെയും നമ്മൾ ഗുരുവിന്റെ വഴി പിന്തുടരണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. എന്താണ്? നമ്മൾ ഒരു ഗുരു സഞ്ചരിച്ച ആ വഴിയിൽ നമ്മൾ സഞ്ചരിക്കണം. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. യോഗ സന്യസ്ത കർമാണ ജ്ഞാനസഞ്ചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ അർജുനോട് പറയാണ്, ആരാണോ തന്റെ കർമ്മഫലങ്ങളെല്ലാം ത്യാഗം ചെയ്ത്, ഭഗവാൻ പറഞ്ഞില്ലേ സന്യാസത്തെക്കാൾ നല്ലത് എന്താണ്? ത്യാഗമാണ്. എന്താണ്? എല്ലാ കർമ്മത്തിൽ നിന്നും ആ കർമ്മഫലങ്ങളെല്ലാം ത്യാഗം ചെയ്ത് ത്യാഗം ചെയ്യുക മാത്രമല്ല കൂടെ തന്നെ എന്താണ്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ നമുക്ക് ആധ്യാത്മിക ജ്ഞാനം നമ്മുടെ അടുത്തേക്ക് വരുമ്പോ എന്താണ്? നമ്മുടെ സംശയങ്ങളാകുന്ന അസുരന്മാരെ അത് വധിക്കും. ജ്ഞാനം എന്താണ്? ഭഗവാന്റെ ജ്ഞാനം ആകുന്നത് ആ സംശയങ്ങളാകുന്ന അസുരന്മാരെ ഇല്ലാതാക്കുന്നു. അങ്ങനെ ആകുമ്പോ എന്താണ്? സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ നമ്മൾ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക ആത്മാവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അതിന് ചെയ്യാൻ എന്താണ് നമുക്കൊരു വഴി, അതൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, പിന്നെ അതിന് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അങ്ങനെ എന്താണ്? സ്ലോലി നമ്മൾ ആ കർമ്മ ഫലത്തിൽ നിന്ന് നമ്മൾ മോചിതരാകാണ്. അപ്പൊ നമ്മൾ പുതിയതായിട്ടുള്ള ഒരു കർമ്മങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഉള്ള കർമ്മഫലങ്ങളും കൂടി ഭഗവാൻ പറഞ്ഞില്ലേ ആ ജ്ഞാനത്തിന്റെ ആ അഗ്നിയിൽ അത് ഭസ്മീകരിക്കപ്പെടുന്നു. അങ്ങനെ നമ്മൾ ബന്ധിക്കപ്പെടുന്നില്ല ഈ ഭൗതിക പ്രപഞ്ചത്തിൽ. ഭഗവത്ഗീതയെ അനുസരിച്ച് ജീവിക്കുന്നവൻ അതീന്ദ്രിയ ജ്ഞാനത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ആരാണോ ഭഗവാന്റെ ഭഗവത്ഗീത അനുസരിച്ച് ഒരു ജീവിതം ചിട്ടപ്പെടുത്തി ജീവിക്കുന്നത്, അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ്? ജീവിതത്തിൽ എല്ലാ സംശയങ്ങളും നമുക്ക് നീങ്ങിക്കിട്ടും. അങ്ങനെ നമ്മൾ എന്താണ്? മുക്തനാകാൻ പറ്റും സംശയങ്ങളിൽ നിന്ന്. കൃഷ്ണാവബോധത്തോടെ അവൻ ആത്മനിഷ്ഠനായി കർമ്മബന്ധങ്ങൾക്ക് അതീതനാകുന്നു. അപ്പോ കൃഷ്ണാവബോധത്തിൽ അവൻ ആത്മനിഷ്ഠനായി. കാരണം ശാരീരികമായിട്ടുള്ള ആ തലത്തിലല്ല പിന്നെ അവൻ പ്രവർത്തിക്കുക, അവൻ ആത്മാവിന്റെ തലത്തിലാണ്. അപ്പൊ ആത്മാവിനെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും അദ്ദേഹം ചെയ്യുന്നതായിരിക്കും. അതാണ് ആത്മനിഷ്ഠനായി കർമ്മബന്ധങ്ങൾക്ക് അതീതനാകുന്നു. മറ്റതെന്താണ്? നമുക്ക് എപ്പോഴും കർമ്മങ്ങൾ ചെയ്യണം, അത് ചെയ്താൽ എനിക്ക് ഇന്നത് കിട്ടും, ഇത് ചെയ്താൽ എനിക്ക് അങ്ങനെ കിട്ടും, ഇത് ചെയ്താൽ ഞാൻ സന്തോഷവാനായിരിക്കാൻ പറ്റും, ഇങ്ങനെയുള്ള ചിന്തകൾ. പക്ഷെ നമ്മൾ ആ കർമ്മബന്ധനങ്ങൾക്ക് അതീതനാകുന്നു. എന്നാൽ കർമ്മങ്ങൾ
ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഭഗവാനെ യജ്ഞം എന്ന രീതിയിൽ നമ്മൾ ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ കർമ്മബന്ധങ്ങളിൽ നിന്ന് നമ്മൾ മുക്തനാകുന്നു, അതീതനാകാൻ കഴിയും. തസ്മാത് ജ്ഞാന സംഭൂതം ഹൃതസ്ഥം തസ്മാത് ജ്ഞാന സംഭൂതം ഹൃതസ്ഥം ജ്ഞാനസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ഉത്തിഷ്ഠോത്തിഷ്ഠ ഭാരത. അപ്പൊ ഭഗവാൻ പറയുന്ന ലാസ്റ്റ് ശ്ലോകമാണ്, അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ അർജുനെ വിളിക്കാണ് ഭാരത എന്ന്. അർജുനോട് ഭഗവാൻ പറയുന്നത്, അങ്ങനെ ഇപ്പൊ നിനക്കുണ്ടായ ആ സംശയങ്ങളെല്ലാം നീ എന്ത് ചെയ്യണം, ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി. അപ്പൊ നമുക്ക് ജ്ഞാനം കിട്ടുമ്പോ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ നമുക്ക് എന്താണ്, ജ്ഞാനമില്ലെങ്കിൽ നമ്മൾ അജ്ഞാനത്തിലാണ്. അപ്പൊ നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ ജ്ഞാനത്തിന്റെ വെളിച്ചം കിട്ടുമ്പോൾ, ജ്ഞാനത്തിന്റെ ആ ഒരു പ്രകാശം ഉണ്ടാവുമ്പോ നമുക്ക് ചുറ്റും നമുക്ക് ഇരുട്ടില്ല. അപ്പൊ അജ്ഞാനത്തിന്റെ ആ ഇരുട്ടില്ല, അത് നീങ്ങിക്കഴിഞ്ഞു. അപ്പൊ അതാ ഭഗവാൻ പറയുന്നത്, ജ്ഞാനത്തിന്റെ ആ വാൾ കൊണ്ട് അജ്ഞാനമാകുന്ന ആ സംശയങ്ങളെ നീ അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേറ്റ് നിൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഭഗവാൻ എന്താണ് അർജുനനെ പ്രേരിപ്പിക്കുകയാണ് യുദ്ധത്തിന് വേണ്ടിയിട്ട്. സനാതന യോഗം ആത്മജ്ഞാനത്തിനുള്ള ഒരു വഴിയാണ്. ഭക്തിപൂർവമായ സേവനം യജ്ഞമായി മാറുന്നു. എന്താണ് ഭക്തിപൂർവമായ, അപ്പൊ നമ്മൾ ഭക്തിയുതമായ സേവനം ഭഗവാൻ അനുഷ്ഠിക്കുമ്പോൾ, നമ്മൾ ശ്രവണമായിക്കോട്ടെ കീർത്തനമായിക്കോട്ടെ എന്തും നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ഭക്തിയുത സേവനം എന്താണ്, യജ്ഞമായി മാറാണ്. അത് ആർക്ക് വേണ്ടിയിട്ടുള്ള യജ്ഞമാണത്, യജ്ഞ പ്രഭു, അതായത് യജ്ഞ ദേവത ശ്രീകൃഷ്ണന് വേണ്ടിയിട്ടാണ്. യജ്ഞദേവത നമ്മുടെ ശരീരത്തിൽ പരമാത്മാ രൂപത്തിൽ കുടികൊള്ളുന്നുണ്ട്. ആ കൃഷ്ണന് വേണ്ടിയിട്ട്, ആ ഭഗവാന് വേണ്ടി നമ്മൾ യജ്ഞമാക്കാണത്, യജ്ഞമായി മാറുന്നു. കൃഷ്ണനേക്കുള്ള ആ വിശ്വാസം ഭൗതികതയിൽ നിന്നുള്ള മുക്തിക്ക് വഴിയൊരുക്കുന്നു. അപ്പൊ നമ്മൾ മെല്ലെ മെല്ലെ എന്താണ്, ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് നമ്മൾ നീങ്ങും. അപ്പൊ എന്താണ്, നമുക്ക് ആ പുരോഗതി നമുക്ക് ഉണ്ടായിരിക്കും. ആധ്യാത്മികമായിട്ട് നമുക്ക് പുരോഗമിക്കാൻ നമുക്ക് ഈ ഒരു കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയുത സേവനം നമ്മളെ സഹായിക്കും. അത് ഒരു യജ്ഞം എന്ന രീതിയിൽ അത് മാറുന്നു. അത് യജ്ഞദേവതയ്ക്കായി നമ്മൾ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. അപ്പൊ കൃഷ്ണാവബോധം മാത്രമാണ് ഒരു വഴിയുള്ളത്, അത് മനസ്സിലാക്കണം. ഇവിടെ കഴിഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्ण. ഹരേ കൃഷ്ണ. സംശയം ഉണ്ടോ ആർക്കെങ്കിലും? മ- സംശയം ഉണ്ടോ ആർക്കെങ്കിലും?